ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ഇസ്കോൺ മംഗളൂരിന്റെ 18 ദിവസത്തെ ഗീതാധ്യയനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഒന്ന് മ്യൂട്ട് ചെയ്യണേ. ഹരേ കൃഷ്ണ. എല്ലാവരും ഒന്ന് മ്യൂട്ട് ചെയ്യണേ. എല്ലാവരും മ്യൂട്ട് ചെയ്യണേ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുरून् वैष्णवांश्च श्रीरूपं साग्रजातं सहगणा रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगणा ललिता श्रीविशाखान्वितांश्च. हे कृष्णा करुणा सिन्धु दीनबन्धो जगत्पते गोपेश गोपिका कान्त राधा कान्त नमोऽस्तुते. तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निति नामिने. नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशतारिणे. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഇന്നത്തെ അധ്യായം എന്താണ്? 11ാമത്തെ അധ്യായമാണ്. ഇന്നലെ എന്താ നമ്മൾ പഠിച്ചത്? ഇന്ന് വിശ്വരൂപം. ഇന്നലെ എന്താ നമ്മൾ പഠിച്ചേ? വിഭൂതി യോഗം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാന്റെ ശക്തികൾ. ഭഗവാന്റെ ശക്തികൾ. അത് നമുക്ക് എങ്ങനെ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റുമെന്ന് ഇന്നലെ നമ്മൾ മനസ്സിലാക്കി അല്ലെ? ഭഗവാന്റെ ആ ശക്തികള്, അതാണ് വിശ്വരൂപം. ഇന്നിപ്പോ വിശ്വരൂപമാണ്. ഇന്നലെ നമ്മുടെ സാധാരണമായ ഭൗതികമായ ഇന്ദ്രിയങ്ങൾക്ക് എങ്ങനെയാണ് നമുക്ക് ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുക? അതായത് ഭഗവാൻ സർവ്വവ്യാപി അല്ലെ? ഭഗവാൻ എല്ലായിടത്തും ഭഗവാൻ വ്യാപിച്ചിരിക്കുകയാണ്. പക്ഷെ നമുക്കത് നമ്മുടെ സാധാരണമായ ഇന്ദ്രിയങ്ങൾക്ക് എങ്ങനെ കാണാൻ പറ്റും എന്നുള്ളത് നമ്മൾ ഇന്നലെ മനസ്സിലാക്കി. ആ എന്താ പറയാ, വിഭൂതി യോഗത്തിൽ ഭഗവാൻ. പിന്നെ ചതുശ്ലോകി ഭഗവത്ഗീത എന്ന് നമ്മൾ എന്തിനാ പറയുന്നത്? ഏതാണ് ചതുശ്ലോകി ഭഗവത്ഗീത? ശ്ലോകം 8, 9, 10, 11 അതാണ് ചതുശ്ലോകി ഭഗവത്ഗീത എന്ന് നമ്മൾ പറഞ്ഞു. പിന്നെ ഭക്തി, അതായത് നമ്മൾ ഭക്തിയുടെ സേവനത്തിന് എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? അത് ആ വിത്തിന് നമ്മൾ എന്താണ് ജലസേചനം എന്ന് പറഞ്ഞ എന്താണ് കൊടുക്കുക? നമ്മൾ ആ വിത്തിന് എങ്ങനെയാണ് ജലസേചനം ചെയ്യുന്നത്? ഹരിനാമ മന്ത്രം, അതായത് ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുമ്പോൾ അതാണ് അതിന് വെള്ളം അല്ലെ? അത് അങ്ങനെ ചെടി വളർന്ന് എവിടെ എത്തും അവസാനം? വൈകുണ്ഠല്ല, ഗോലോക. അതിലും സർവോത്കൃഷ്ടമായ ലോകം ഏതാണ്? ഗോലോക് വൃന്ദാവനം. അപ്പൊ ഭഗവാൻ 25ാം ശ്ലോകത്തിൽ എന്ത് പറഞ്ഞു? ജപങ്ങളിൽ എന്താണ് ഭഗവാൻ? തിരുനാമ ജപമാണ് ഭഗവാൻ. അതാണ് ഭഗവാൻ പറഞ്ഞത്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്നലെ മനസ്സിലാക്കി. എന്താണ് ഭഗവാന്റെ വിഭൂതി യോഗങ്ങളെ കുറിച്ച്.
പിന്നെ നമുക്ക് വിശ്വരൂപം. ഇപ്പൊ വിശ്വരൂപത്തിൽ ഭഗവാൻ എന്താ പറയുന്നത് നമുക്ക് നോക്കാം. അപ്പൊ ഇത് ഇന്നലെ എന്താ നമ്മൾ മനസ്സിലാക്കിയ വിഭൂതി അല്ലെ? ഭഗവാനെ നമുക്ക് ഈ സാധാരണമായ ഇന്ദ്രിയങ്ങൾക്ക് എങ്ങനെയാണ് ഭഗവാനെ ദർശിക്കാൻ കഴിയുന്നത്? നമ്മളിപ്പോ പുറത്തിറങ്ങി കഴിഞ്ഞ ഭൗതിക പ്രപഞ്ചം കാണുമ്പോൾ ഭഗവാൻ നിറഞ്ഞു നിൽക്കുകയാണ്. ആ ഭഗവാന്റെ വിഭൂതികളിൽ ഭഗവാൻ ആരൊക്കെയാണ് പ്രതിനിധീകരിക്കുന്നതെന്ന് ഭഗവാൻ പറഞ്ഞു തന്നു. അപ്പൊ നമുക്ക് പുറത്തിറങ്ങുമ്പോൾ നമുക്ക് ഏതൊക്കെ കാണുമ്പോൾ ഭഗവാനെ ഓർത്തെടുക്കാം അല്ലെ? അങ്ങനെയൊക്കെ നമുക്ക് മനസ്സിലായി. ഇപ്പൊ ഭഗവാന്റെ വിശ്വരൂപം, അത്രയും വിഭൂതികളെ ഭഗവാൻ പറഞ്ഞു. ഇപ്പൊ നമ്മൾ 8ാമത്തെ അധ്യായത്തിൽ പഠിച്ചു അതിദൈവം എന്നാൽ എന്താണ്? എന്താ പറയാ, സൂര്യനും ചന്ദ്രനും ദേവന്മാരെ ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ ആ വിശ്വരൂപത്തെ എല്ലാവരും മ്യൂട്ട് ചെയ്യണേ, എല്ലാവരും മ്യൂട്ട് ചെയ്യണേ. അപ്പൊ ഭഗവാന്റെ ആ വിശ്വരൂപം അല്ലെ, ദേവന്മാരും എല്ലാരെയും ഉൾക്കൊള്ളുന്ന ആ വിശ്വരൂപത്തെ നമ്മൾ ഇപ്പൊ അതിദൈവം എന്ന് പറയും. അത് നമുക്കിപ്പോ കാണാൻ പറ്റും. അതിപ്പോ എന്താണ് ഭഗവാൻ കാണിച്ചു തരാണ് ആർക്ക്? അർജുനന് കാണിച്ചു കൊടുക്കുകയാണ്. ആ വിശ്വരൂപം നമുക്ക് അത് എങ്ങനെയാണ് എല്ലാ ദേവന്മാരെയും ഉൾക്കൊള്ളുന്ന ഒരു രൂപമാണ് ഭഗവാന്റെ. അപ്പൊ അത് ഇതിൽ നിന്ന് നമുക്ക് എന്താ മനസ്സിലാകുന്നത്? ഭഗവാൻ ഒരു അവതാരമല്ല, അവതാരിയാണ്. അതായത് ഭഗവാനിൽ നിന്ന് എല്ലാം ഉത്ഭവിച്ചു. ഭഗവാൻ ഉത്ഭവ സ്ഥാനമാണ് എല്ലാവർക്കും. അതായത് ദേവന്മാർക്കും സൂര്യനും ചന്ദ്രനും നമ്മളെല്ലാം പറഞ്ഞു അതൊക്കെ ഓരോ സ്ഥാനങ്ങളാണ് അല്ലെ? അപ്പൊ ഭഗവാനിൽ നിന്നാണ് ഇതെല്ലാം വരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിപ്പോ നമുക്ക് ഇന്നത്തെ അധ്യായത്തിൽ മനസ്സിലാക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച മദനുഗ്രഹായ പരമം ഗുഹ്യം. എല്ലാരും ഒന്ന് മ്യൂട്ട് ചെയ്യണേ, അത് ഡിസ്റ്റർബ് ആവണു ക്ലാസ്. മോളി മാതാജി ഹരേ കൃഷ്ണ, ഒന്ന് മ്യൂട്ട് ചെയ്യണേ മാതാജി. മോളി മാതാജി എല്ലാരും ഒന്ന് മ്യൂട്ട് ചെയ്യണേ മാതാജി. ഹരേ കൃഷ്ണ. അർജുന ഉവാച മദനുഗ്രഹായ പരമം ഗുഹ്യം അധ്യാത്മസംഹിതം യത്വാ യോക്തം വചസ്തേന മോഹോയം വിഗതോ മമ. അർജുന പറഞ്ഞു, പരമഗുഹ്യങ്ങളായ ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ച് അങ്ങ് എനിക്ക് ദയാപൂർവം നൽകിയ ഉപദേശങ്ങൾ കേട്ടതിനാൽ എന്റെ വ്യാമോഹങ്ങൾ ഇപ്പോൾ തീർന്നിരിക്കുന്നു. അപ്പോൾ ഇന്നലെ ഭഗവാൻ എന്താ പറയാ, ആ വിഭൂതികളെ കുറിച്ച് അർജുനൻ കേട്ടു അല്ലെ? അതെല്ലാം കേട്ടപ്പോൾ ഇപ്പോൾ അർജുനൻ പറയണേ എന്റെ വ്യാമോഹങ്ങളെല്ലാം തീർന്നിരിക്കുകയാണ്. എന്റെ ആ ഒരു ശരി തെറ്റെല്ലാം അവനൊന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ലല്ലോ. അപ്പോ ഭഗവാൻ ഇങ്ങനെയൊക്കെയാണ് ഭൗതിക പ്രപഞ്ചത്തിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നതെന്ന് ഭഗവാൻ എല്ലാം പറഞ്ഞു കൊടുത്തു അല്ലെ? അതൊക്കെ കേട്ടപ്പോ അർജുനൻ ഇപ്പൊ എന്താണ്, ഒരു ബോധോദയം ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്വം ആത്മാനം പരമേശ്വര ദൃഷ്ടുമിച്ഛാമി തേ രൂപം ഐശ്വരം പുരുഷോത്തമ. ഹേ പരമപുരുഷോത്തമ, ഹേ പരമ്പൊരുളെ, അങ്ങ് തന്നെ സ്വയം വിവരിച്ചതുപോലെയുള്ള അവിടുത്തെ യഥാർത്ഥമായ സ്ഥിതിയിൽ ഞാൻ അങ്ങയെ എന്റെ മുമ്പിൽ കാണുന്നുവെങ്കിലും ഈ വിശ്വാവിഷ്കാരത്തിൽ എങ്ങും അങ്ങ് എന്താ പറയാ ഉൾച്ചേർന്ന് നിൽക്കുന്നത് എങ്ങനെ എന്ന് എനിക്ക് കാണാൻ ആഗ്രഹമുണ്ട്. അങ്ങയുടെ ആ രൂപം എനിക്കൊന്ന് കാണണം. ഇപ്പൊ അർജുനൻ ചോദിക്കാണ്, ഭഗവാൻ എല്ലാം പറഞ്ഞു കൊടുത്തു വിഭൂതികൾ അല്ലെ, ഞാൻ ഇങ്ങനെയാണ്, ഞാൻ ഇന്നതിൽ ഇതാണ് എന്നൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പോ അതെല്ലാം കേട്ട് കഴിഞ്ഞിട്ട് ഇപ്പൊ അതൊക്കെ കേട്ടു, ഭഗവാൻ മുന്നിൽ തന്നെ നിൽക്കുകയാണ്. പക്ഷെ എങ്കിലും അർജുനനൊരു ആഗ്രഹം തോന്നാണ്. എന്താണ്? ഭഗവാനെ ആ രീതിയിൽ ഒന്ന് കാണണം, വിശ്വരൂപം കാണണമെന്ന് ആഗ്രഹം തോന്നാണ്. ഇതിപ്പോ ഭഗവാന്റെ ഭക്തനാണ് അർജുനൻ. അപ്പൊ ഒരു ഭക്തനും ഭഗവാന്റെ വിശ്വരൂപത്തിലല്ല ആകർഷണം. അതായത് ഒരു ഭക്തനും ഭഗവാന്റെ വിശ്വരൂപം കാണണമെന്ന് ആഗ്രഹിക്കുന്നില്ല. ഭക്തൻ എപ്പോഴും ഭഗവാന്റെ ഏത് രൂപമാണ്? സൗമ്യമായിട്ടുള്ള ശ്യാമസുന്ദര രൂപം, അതായത് ഇരു കൈകളോടുകൂടിയുള്ള ആ കുഴലൊക്കെ പിടിച്ചിട്ടുള്ള ആ ഭഗവാന്റെ ആ രൂപമാണ് ഭക്തൻ ഇഷ്ടം. പക്ഷെ ഇത് എന്തിനാണ് അർജുനൻ ആഗ്രഹിക്കുന്നത്? അതായത് ഇതൊക്കെ നമുക്ക് വേണ്ടിയിട്ടാണ്, അതായത് വരുന്ന തലമുറകൾക്ക് മനസ്സിലാക്കി കൊടുക്കാനാണ്. അതായത് ഭഗവാൻ പറയുന്ന കാര്യങ്ങളിലൊന്നും എന്താ പറയാ നമുക്ക് വിശ്വസിക്കാതിരിക്കാൻ പാടില്ല. അതായത് ഭഗവാൻ പറയുന്ന കാര്യങ്ങളെല്ലാം സത്യമാണെന്നും അത് മറ്റുള്ള ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്താൻ. കാരണം നമുക്കറിയാം വരുന്ന എന്താ പറയാ കാലത്തൊക്കെ ഫ്യൂച്ചർ, അത് ഭാവിയിൽ ഒരുപാട് പേര് വരും. എന്താണ്, അവരൊക്കെ സ്വയം ഭഗവാന്റെ അംശമാണെന്നും നമ്മളെല്ലാം അവതാര പുരുഷനാണെന്നും പറഞ്ഞ് അവർ അവകാശപ്പെടും. അത് അവർക്കുള്ള ഒരു മാനദണ്ഡമായിട്ടാണ് ഇത് ഭഗവാന്റെ അടുത്തുനിന്ന് അർജുനൻ ആഗ്രഹിക്കുന്നത്. ഈ വിശ്വരൂപം കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ വരുന്ന എന്താ പറയാ നെക്സ്റ്റ് ജനറേഷൻ, അതായത് നെക്സ്റ്റ് ഭാവിയിൽ ആര് വന്നാലും ഞാൻ അവതാര പുരുഷൻ എന്ന് പറയുമ്പോൾ അവരെ കൊണ്ട് പറ്റുമോ ഈ വിശ്വരൂപം കാണിച്ചു കൊടുക്കാൻ? കഴിയില്ല. അപ്പോ അതുകൊണ്ടാണ് ഭഗവാന്റെ അടുത്തുനിന്ന് ഈ വിശ്വരൂപം കാണണമെന്ന് അർജുനൻ ആവശ്യപ്പെടുന്നത്. മറ്റുള്ളവർക്കും കൂടി ഒരു മാനദണ്ഡമായിട്ടാണ്. അല്ലാതെ വിശ്വരൂപം കാണിക്കാൻ എന്താ അർജുനൻ കാണാൻ ആഗ്രഹിച്ചിട്ടല്ല. ഭാവിയിൽ കുറെ പേര് അങ്ങനെ ഒരു എന്താ പറയാ ഞാൻ അവതാര പുരുഷനാണെന്നൊക്കെ പറഞ്ഞ് അവകാശപ്പെടാൻ പാടില്ല. അതുകൊണ്ടാണ്, അത് സ്ഥിരീകരിക്കാൻ വേണ്ടിയിട്ടാണ്. ഭഗവാൻ പറയുന്ന കാര്യങ്ങളെല്ലാം സത്യമാണെന്ന് സ്ഥിരീകരിക്കാനും പിന്നെ എല്ലാവർക്കും മനസ്സിലാക്കി കൊടുക്കുകയാണ്. അതായത് ഭഗവാൻ ഒരു സാധാരണ എന്താ പറയാ
മനുഷ്യരൂപത്തിൽ അവതരിക്കുമ്പോൾ ഭഗവാനെ നമ്മൾ തെറ്റിദ്ധരിക്കും അല്ലെ. മനുഷ്യരൂപത്തിൽ അവതരിക്കുമ്പോൾ എല്ലാവരും തെറ്റിദ്ധരിക്കും. അപ്പൊ ഭഗവാൻ പറയുന്നില്ല, അവിജാനന്തി മാ മൂഢ, അതായത് ഞാൻ മാനുഷീ തനുമാശ്രിത, ഞാൻ മനുഷ്യന്റെ രൂപത്തിൽ വരുമ്പോൾ ആൾക്കാർ എന്താ ഭഗവാനെ തെറ്റിദ്ധരിക്കുകയാണ്. ഭഗവാനും സാധാരണ ഒരു മനുഷ്യനാണെന്ന് അവർ ചിന്തിക്കുകയാണ്. കാരണം യോഗമായ സമാവൃത, ഭഗവാന്റെ അന്തരംഗശക്തി അവരെ ഭഗവാനെ മറച്ചു പിടിക്കുകയാണ് മറ്റുള്ളവരിൽ നിന്ന്. അതുകൊണ്ട് അവരങ്ങനെ തെറ്റിദ്ധരിക്കുകയാണ്. അതുകൊണ്ടാണ് പറയുന്നത്, ഇതൊക്കെ ആവശ്യപ്പെടുന്നത് എന്തുകൊണ്ടാണ്? മറ്റുള്ള ജനങ്ങൾക്ക് ഭഗവാൻ ഒരു മനുഷ്യ രൂപത്തിൽ അവതരിക്കുമ്പോൾ ഭഗവാന്റെ ആ യഥാർത്ഥ എന്താണ്, ഭഗവാന്റെ ആ പവർ അത് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ അതുകൊണ്ടാണ് അർജുനൻ ആവശ്യപ്പെടുന്നത്. അല്ലാതെ ഭക്തന്മാർക്ക് ഒരിക്കലും വിശ്വരൂപത്തില് ആകർഷണം ഉണ്ടാവില്ല. ശ്രീ ഭഗവാനുവാച പശ്യ മേ പാർത്ഥ രൂപാണി ഗതശോ ശതശോധ സഹസ്രശഃ നാനാവിധാനി ദിവ്യാനി വർണ്ണാകൃതീനി ച. പരമ ദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, പല വർണ്ണങ്ങളിലും പല ആകൃതികളിലും ഉള്ള എന്റെ 1000 ദിവ്യരൂപങ്ങൾ നീ കണ്ടുകൊള്ളൂ. ഇപ്പൊ ഇതെന്താണ്, വിശ്വരൂപമാണ്. അതുകൊണ്ട് ഇപ്പൊ പറയാണ് ഭഗവാൻ, ശരി, ഭഗവാൻ അവരോട് ചോദിച്ചില്ലേ, അപ്പൊ പറയാണ്, ശരി, എന്റെ 1000 വർണ്ണങ്ങളുള്ള ആ ദിവ്യ ആകൃതികളിൽ പല ആകൃതികളുള്ള ആ ദിവ്യ രൂപങ്ങൾ ഇപ്പോ നീ കണ്ടുകൊള്ളൂ എന്ന് ഭഗവാൻ പറഞ്ഞാണ്. അപ്പൊ നമുക്ക് ഈ വിശ്വരൂപത്തെ കുറിച്ച് ഒന്ന് മനസ്സിലാക്കണം. അതായത് വിശ്വരൂപം എന്ന് പറയുന്നത് താൽക്കാലികമായിട്ടുള്ള ഒരു രൂപമാണ് ഭഗവാന്റെ. ഇത് ശാശ്വതമായ രൂപമല്ല. ഇത് അർജുനൻ ആവശ്യപ്പെട്ടത് കൊണ്ട് മാത്രം ഭഗവാൻ കാണിച്ചു കൊടുക്കുന്നതാണ്. പിന്നെ ഭഗവാന്റെ ബാക്കിയുള്ള രൂപങ്ങൾ, അവതാരങ്ങളല്ല, അതായത് വിഷ്ണു അവതാരങ്ങളായിക്കോട്ടെ, ശ്രീരാമൻ, നരസിംഹ അവതാരം, ഇങ്ങനെയുള്ള പല വിസ്തരങ്ങളുണ്ട് ഭഗവാന്റെ. നമ്മൾ ഇന്നലെ പഠിച്ചില്ലേ 3 തരം വിഷ്ണു രൂപങ്ങളല്ലേ, വിഷ്ണു വിസ്തരണങ്ങൾ. അതൊക്കെ എന്താണ്, അതൊക്കെ ശാശ്വതമായ അവതാരങ്ങളാണ് ഭഗവാന്റെ. അതിലൊക്കെ എന്താണ്, ഓരോ ധാമമുണ്ട്. ആ വൈകുണ്ഠങ്ങൾ നമ്മൾ കണ്ടില്ലേ ഇന്നലെ. അപ്പൊ ആ വൈകുണ്ഠ ലോകങ്ങളുണ്ട്, ഓരോ അവതാരങ്ങൾക്ക് ഓരോ വൈകുണ്ഠധാമമുണ്ട്. അപ്പൊ അതൊക്കെ ശാശ്വതമായ ഭഗവാന്റെ അവതാരമാണ്. പക്ഷെ വിശ്വരൂപം എന്നുള്ളത് ശാശ്വതമല്ല. അതിനൊരു ധാമമില്ല, വിശ്വരൂപത്തിനൊരു ധാമമില്ല. വിശ്വരൂപം ശാശ്വതമല്ല. അത് മറ്റുള്ള അവതാരങ്ങളൊക്കെ ശാശ്വതമാണ്, സ്ഥിരമായതാണ്. ഇത് അതുപോലെ അല്ല. അപ്പൊ ഈ അവതാരങ്ങളൊക്കെ എവിടെയാണ്? ഭഗവാന്റെ രാമനായിക്കോട്ടെ, നരസിംഹ അവതാരം ആയിക്കോട്ടെ, വിഷ്ണു രൂപങ്ങളൊക്കെ, ഇതൊക്കെ എവിടെ സ്ഥിതി ചെയ്യുന്നത്? ഇതൊക്കെ എന്താ പറയാ, ആ പരവ്യോമത്തിൽ, അതായത് നമ്മൾ പറഞ്ഞില്ലേ സ്പിരിച്വൽ സ്കൈ എന്ന് പറയും, ആധ്യാത്മിക ആകാശത്ത് ഇതൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. നമ്മൾ ഇന്നലെ ഗോലോക ചാറ്റിൽ കണ്ടു അല്ലെ. നമ്മുടെ ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ മുകളിലാണ് അതൊക്കെ, വൈകുണ്ഠ ലോകങ്ങളുണ്ട്. അപ്പൊ അവിടെ സൂര്യൻ ചന്ദ്രന്റെ ആവശ്യമൊന്നുമില്ല. അവിടെയൊക്കെ ഇത് സ്ഥിതി ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ ഓരോ ധാമമുണ്ട്. അത് പരവ്യോമം എന്ന് പറയും. അതായത് നമ്മൾ ആധ്യാത്മിക ആകാശം എന്ന് പറയും. അവിടെ ഇതൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. പക്ഷെ വിശ്വരൂപം അങ്ങനെയല്ല. നതു മാം ശക്യസേ ദൃഷ്ടും അനേനൈവ സ്വചക്ഷുഷാ ദിവ്യം ദദാമി തേ ചക്ഷു പശ്യമേ യോഗമൈശ്വരം. പക്ഷേ നിന്റെ ഈ നേത്രങ്ങൾക്ക് ഞാൻ ദൃശ്യനാവില്ല. അതായത് ഭഗവാനെ കാണാൻ പറ്റും, പക്ഷേ എന്താ പറയാ, വിശ്വരൂപം കാണണമെങ്കിൽ ഈ സാധാരണമായ ചർമ്മ ചക്ഷുസ് കൊണ്ട് സാധിക്കില്ല. അതുകൊണ്ട് ഭഗവാൻ പറയാണ്, ഞാൻ ദിവ്യ ചക്ഷുസ് നിനക്ക് നൽകുന്നു, എന്റെ വിഭൂതികളെ യഥേഷ്ടം കണ്ടുകൊള്ളൂ. ഇന്നലെ ഭഗവാൻ വിഭൂതികൾ പറഞ്ഞു കൊടുത്തു അല്ലെ. അത് ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് കേട്ടു അർജുന. ഇന്നിപ്പോ കാണാൻ പോവാണ് ആ വിഭൂതികൾ എങ്ങനെയാണ് ഭഗവാനിൽ നിറഞ്ഞു നിൽക്കുന്നത് എന്ന്. ഇന്നിപ്പോ എന്താ പറയാ, കാണാണ്, നേരിട്ട് കാണാൻ പോവുകയാണ്. ആര്? അർജുനൻ കാണാണ്. അപ്പൊ ഭഗവാൻ പറയും, ഞാൻ നിനക്ക് എന്ത് തരാം? ദിവ്യ ചക്ഷുസ്. ആ ദിവ്യ ചക്ഷുസ് എന്ന് പറഞ്ഞ നേത്രം. അപ്പൊ ദിവ്യ കണ്ണുകൾ തരാന്ന് പറയാണ്. കാരണം സാധാരണ കണ്ണിൽ കാണാൻ പറ്റില്ല. അപ്പൊ നമുക്കറിയാം ദിവ്യ ചക്ഷുസ് ആർക്കാ കിട്ടിയിരുന്നത്? ആദ്യത്തെ അധ്യായത്തിൽ നമ്മൾ പഠിച്ചു അല്ലെ. ആർക്കായിരുന്നു? സഞ്ജയന്. അത് വേദവ്യാസ് കൊടുത്തിരുന്നു അല്ലെ. അപ്പൊ സഞ്ജയൻ കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് യുദ്ധഭൂമിയിൽ, അതായത് യുദ്ധകളത്തിൽ നടക്കുന്നതെല്ലാം ആ ദിവ്യ ചക്ഷുസ് മൂലം കാണുകയാണ്. കൊട്ടാരത്തിൽ ഇരുന്നുകൊണ്ട് കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ ചക്ഷുസ് എന്ന് പറയുമ്പോൾ നമുക്ക് ദിവ്യ ചക്ഷുസ് ഉണ്ട്, ശാസ്ത്ര ചക്ഷുസ് ഉണ്ട്, പിന്നെന്താ പറയാ, ചർമ്മ ചക്ഷുസ്, പ്രേമ ചക്ഷുസ്, ഇങ്ങനെ ഒരുപാടുണ്ട്. അതായത് ചർമ്മ ചക്ഷുസ് എന്നാൽ നമുക്കൊക്കെ ഉള്ള ആ ഇന്ദ്രിയം, അതായത് കണ്ണ്. നമ്മുടെ കണ്ണുകൾക്ക് ഒരു പരിമിതിയുണ്ട്, ലിമിറ്റേഷൻ ഉണ്ട്. പക്ഷേ ശാസ്ത്ര ചക്ഷുസ് എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മൾ ശാസ്ത്രത്തിലൂടെ ഭഗവാനെ മനസ്സിലാക്കുക. അത് ശാസ്ത്ര ചക്ഷുസ്. പിന്നെ ദിവ്യ ചക്ഷുസ് എന്ന് പറഞ്ഞാൽ അതിപ്പോ അർജുനന് കൊടുക്കാൻ പോവാണ് ഭഗവാൻ. ഭഗവാന്റെ ആ ദിവ്യ രൂപം കാണാനുള്ള ഒരു പ്രത്യേക കണ്ണാണ്. പിന്നെ പ്രേമ ചക്ഷുസ്, നമ്മൾ പറഞ്ഞില്ലേ, പ്രേമാഞ്ജന ചുരിത ഭക്തി വിലോചനേന. അതായത് നമ്മുടെ കണ്ണുകൾക്ക് സാധാരണ നമ്മൾ കൺമഷി എഴുതും പോലെ നമ്മുടെ കണ്ണുകൾക്ക് നമ്മൾ പ്രേമം, ഭഗവാനോടുള്ള ആ പ്രേമം എന്നുള്ള ആ കൺമഷി എഴുതുമ്പോഴാണ് നമുക്ക് ഭഗവാനെ കാണാൻ പറ്റുക. ഭഗവാന്റെ ആ എന്താ പറയാ, ഭഗവാന്റെ ആ സ്നേഹം നമുക്ക് അനുഭവിക്കാൻ പറ്റുക. അതാണ്. അതുപോലെ ഇപ്പൊ ഭഗവാൻ ദിവ്യ കണ്ണുകൾ കൊടുക്കുകയാണ്. ആർക്ക്? അർജുനന് കൊടുക്കുകയാണ്. കാരണം അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് എന്താ മനസ്സിലാക്കാൻ? അതായത് നമ്മൾ ഭഗവാനെ വിശ്വരൂപം കാണാൻ നമുക്ക് മനസ്സിനെ മാറ്റുകയല്ല വേണ്ടത്. നമുക്ക് എന്താണ്? ആ വീക്ഷണം തന്നെ മാറ്റണം എന്ന് നമുക്കിവിടെ മനസ്സിലാക്കണം. അതായത് നമ്മുടെ ആ ഭഗവാനെ കാണുന്ന ആ രീതി അത് മാറ്റണം.
അല്ലാതെ നമ്മൾ വെറും മനസ്സുകൊണ്ടല്ല, വിശ്വരൂപം മനസ്സുകൊണ്ടല്ല, ആത്മീയ നേത്രം കൊണ്ടാണ് ദർശിക്കേണ്ടത്. ഇപ്പൊ ഇവിടെ നമുക്കറിയാം നമ്മുടെ കണ്ണുകൾ എങ്ങനത്താണ്, ഭൗതികമായിട്ടുള്ള കണ്ണ് ഇന്ദ്രിയമാണ്. അപ്പൊ ഈ കണ്ണിന് ഒരുപാട് ലിമിറ്റേഷൻ, അതായത് പരിമിതികളുണ്ട് അല്ലെ. നമുക്ക് ഒരുപാട് ദൂരെയുള്ള കാര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയില്ല. അതിന് ഒരു പ്രത്യേക കഴിവൊന്നുമില്ല നമുക്ക് അല്ലെ. എത്ര ദൂരെയുള്ള സംഭവങ്ങളെ നമുക്ക് കാണാൻ പറ്റില്ല. അപ്പൊ നമ്മൾ എന്ത് ഉപയോഗിക്കും, ടെലിസ്കോപ്പ് ഉപയോഗിക്കും. അതേപോലെ വളരെ സൂക്ഷ്മമായ കാര്യങ്ങളും നമുക്ക് കാണാൻ കഴിയില്ല. അപ്പൊ നമ്മൾ എന്താ, മൈക്രോസ്കോപ്പ് ഉപയോഗിക്കും. അപ്പൊ അതാണ് വളരെ പരിമിതിയുള്ള എന്താ നേത്രമാണ് നമ്മുടെ ഈ ചർമ്മ ചക്ഷുസ് എന്ന് പറയുന്നത്. അതേപോലെ ഇപ്പൊ നമ്മുടെ ഇപ്പൊ നമുക്കൊരു മിററിൽ കാണുമ്പോൾ ഒരു ആപ്പിൾ അതിന്റെ ബാക്ക് സൈഡ്, അതായത് പുറകുവശത്ത് അത് കടിച്ചു വെച്ചിരിക്കുന്ന ആപ്പിൾ ആയിരിക്കും. പക്ഷെ നമുക്ക് മിററിന്റെ മുമ്പിൽ വെക്കുമ്പോൾ നമുക്ക് ആ മിററിൽ കാണുമ്പോൾ എന്താ കാണുന്നത്, കണ്ണാടിയിലൂടെ നമുക്ക് എന്താ കാണാൻ കഴിയുക, ആ ആപ്പിളിന്റെ ഒരു വശം മാത്രമേ നമുക്ക് കാണാൻ കഴിയുള്ളൂ. അപ്പൊ നല്ല സൈഡ് മാത്രമേ നമുക്ക് അവിടെ കണ്ണാടിയിലൂടെ ദർശിക്കാൻ കഴിയുന്നുള്ളൂ. പക്ഷെ അതിന്റെ പുറകുവശത്ത് എന്താണ്, കടിച്ചു വെച്ചിരിക്കുന്നതാണ്. പക്ഷെ അത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ടോ, കാണാൻ കഴിയില്ല. അതുപോലെയാണ് നമ്മുടെ കണ്ണുകൾക്ക് പലതും കാണാൻ കഴിയില്ല. അതാണ് കാരണം, അതിനൊരു പരിമിതി ഉണ്ട്. ഉത്തമ ഭക്തൻ വിശ്വരൂപ ദർശനം ആഗ്രഹിക്കുന്നില്ല. അർജുനൻ കൃഷ്ണന്റെ എന്താ പറയാ പ്രസ്താവനകൾ സാധൂകരിക്കണമായിരുന്നു. അതായത് ഉത്തമ ഭക്തൻ എന്താണ്, ഭഗവാന്റെ വിശ്വരൂപം അല്ല ആഗ്രഹിക്കുക. ഭഗവാനെ എപ്പോഴും ഇതേ ചിത്രത്തിൽ കാണുന്ന ആ എന്താ പറയാ ആ ശ്യാമസുന്ദരനായ കൊഴലും പിടിച്ചിരിക്കുന്ന ആ രൂപമാണ് ഭഗവാന്റെ ഭക്തൻ എപ്പോഴും കാണിക്കുന്നത്. അപ്പൊ അർജുനന് കൃഷ്ണന്റെ പ്രസ്താവനകൾ സാധൂകരിക്കണമായിരുന്നു. ഭഗവാൻ പറഞ്ഞില്ലേ ഇന്നലെ, ഞാൻ ഇതാണ്, ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയെന്ന് കുറെ വിഭൂതികളെ പറഞ്ഞു കൊടുത്തു ഭഗവാൻ. അപ്പൊ ആ വിഭൂതികളെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ സത്യമാണ്. അതൊക്കെ മറ്റുള്ളവർക്ക് ബോധ്യപ്പെടാനും കൂടിയിട്ടാണ് അർജുനൻ ഇതൊക്കെ ചോദിക്കുന്നത് ഭഗവാനോട്. അപ്പൊ അതോടൊപ്പം ഭാവിയിൽ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തുകയും വേണം. അതാണ്, വരുന്ന ജനങ്ങൾ ചോദിക്കില്ലേ, ഭഗവാൻ പറഞ്ഞു വിഭൂതികളുണ്ട്, ഞാൻ ഇതാണ്, ഞാൻ അതാണെന്നൊക്കെ ഭഗവാൻ പറഞ്ഞു. പക്ഷെ ഇതൊക്കെ സത്യമാണോ, ഇതൊക്കെ ശരിക്കും അങ്ങനെയാണോ എന്നുള്ള ആ ഒരു സംശയ ദൃഷ്ടിയല്ലേ നമുക്കെല്ലാം. അപ്പൊ അത് അവർക്കൊക്കെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അർജുനൻ ഇത് ചോദിക്കുന്നത്. എന്താ പറയാ, താൻ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് കൃഷ്ണൻ പറഞ്ഞത് വെറും സൈദ്ധാന്തികമായോ ദാർശനികമായോ അല്ല. അത് വെറും ഫിലോസഫി അല്ല ഭഗവാൻ പറഞ്ഞത്, അത് യാഥാർത്ഥ്യമായി അത് സത്യമാണെന്ന് മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് അർജുനൻ അത് ചോദിക്കുന്നത്. യഥാർത്ഥത്തിൽ അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനാണെന്ന് വെളിപ്പെടുത്തുകയും ചെയ്തു. അതാണ്. ഇപ്പൊ ആ വിശ്വരൂപം ഭഗവാൻ കാണിക്കുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവില്ലേ, ആരെങ്കിലും ഒക്കെ ഒന്ന് ക്ലെയിം ചെയ്യാൻ പറ്റുമോ, അവകാശപ്പെടാൻ പറ്റുമോ, ഞാൻ ഇത് ഭഗവാന്റെ അംശമാണ്, ഞാൻ അങ്ങനെ വന്ന ഇങ്ങനെയാണെന്നൊക്കെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം അങ്ങനെ പറയുകയാണെങ്കിൽ ആദ്യം എന്ത് കാണിക്കണം, വിശ്വരൂപം കാണിക്കണം അല്ലെ. അപ്പൊ അത് ആരെ കൊണ്ട് സാധിക്കും, അത് ഭഗവാനെ കൊണ്ട് മാത്രം സാധിക്കുന്ന ഒരു കാര്യമാണ്. 10-11 ശ്ലോകമില്ല, ഞാൻ വായിക്കാം. ഈ ദർശനം സഞ്ജയൻ കാണുകയാണ്. അപ്പൊ ഇതെന്താണ്, ഭഗവാനും ഇത് ദർശനം ഇങ്ങനെ പറയുമ്പോൾ ഇതാരാ കാണുന്നേ, സഞ്ജയൻ എവിടെ ഇരുന്ന് കാണാണ്, കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് ധൃതരാഷ്ട്രന്റെ അടുത്ത് ഇരിക്കുകയാണ്. ഈ ദർശനം അവനും കാണാണ്, കാരണം ദിവ്യ നേത്രങ്ങളുണ്ട്. ഈ ദർശനം സഞ്ജയൻ കാണുകയാണ്. സഞ്ജയൻ പറയാണ്, അനേക വക്രനയനം അനേകാദ്ഭുത ദർശനം അനേക ദിവ്യാഭരണം ദിവ്യാനേകോധൃതായുധം ദിവ്യമാല്യാംബരധരം ദിവ്യഗന്ധാനുലേപനം സർവാശ്ചര്യമയം ദേവം അനന്തം വിശ്വതോമുഖം. ആ വിശ്വവ്യാപ്തമായ രൂപത്തിൽ എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും നമുക്ക് ആ ചിത്രത്തിൽ കാണാൻ പറ്റുന്നുണ്ട്. ആ എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളും അർജുനൻ കണ്ടു. അപ്പൊ എന്താ കാണുന്നത് അവിടെ, ആ ദിവ്യമായ ആ വിശ്വവ്യാപ്തം എന്ന് പറഞ്ഞാൽ മൊത്തം വിശ്വമാകെ വ്യാപിച്ചിരിക്കുന്ന പോലെയാണ് അത് കാണുന്നത്. ആ അത്രയും ഭയാനകമായിട്ടുള്ള ആ രൂപം, അതെന്താണ്, എണ്ണമറ്റ മുഖങ്ങൾ കാണുന്നുണ്ട്, കണ്ണുകളും എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളും അർജുനൻ കാണുകയാണ്. അനേകം ദിവ്യ ആഭരണങ്ങൾ അലങ്കൃതമായ ആ രൂപം അനേക ദിവ്യ ആയുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. അപ്പൊ ഒരുപാട് കൈകളുണ്ട് അല്ലെ ഭഗവാന്റെ, കാണാം നമുക്ക്. അപ്പൊ ആ ഒരുപാട് കൈകളിൽ എന്താണ് ചെയ്തിരിക്കുന്നത് ഭഗവാൻ, ഓരോ കൈകളിലും ഓരോ ആയുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരിക്കുകയാണ്. ദിവ്യങ്ങളായ പുഷ്പമാല്യങ്ങളും വസ്ത്രങ്ങളും അണിഞ്ഞിരിക്കുന്നു. ഓരോന്നും എന്താ പറയാ, ഓരോ അവതാരത്തിലും ഓരോ ദിവ്യമായ വസ്ത്രങ്ങളുണ്ട്. ങ്ങളായ സുഗന്ധ ദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിരിക്കുന്നു. അത്ഭുതാവഹവും ആ തേജോമയവും അമേയവുമായ സർവവ്യാപ്തവുമായിരുന്നു ആ രൂപം. ഇതാരാ പറയുന്നേ, ഇത് സഞ്ജയൻ കാണുകയാണ്. കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് സഞ്ജയനും കാണുന്നുണ്ട് ഈ ദൃശ്യം. എന്നിട്ട് പറഞ്ഞു കൊടുക്കാണ്, ആർക്ക്, ധൃതരാഷ്ട്രർക്ക് പറഞ്ഞു കൊടുക്കാണ്. ആ വിശ്വവ്യാപ്തമായ രൂപത്തിൽ എണ്ണമറ്റ മുഖങ്ങളും ഇതൊക്കെ ഞാൻ കാണാണെന്നും അർജുനൻ കാണുന്നത് പോലെ ഇപ്പോ സഞ്ജയനും കാണാണ്. അത് പറഞ്ഞു കൊടുക്കാണ് ധൃതരാഷ്ട്രർക്ക്. അടുത്തത്
ദിവ്യ സൂര്യ സഹസ്രസ്യ ഭവേദ്യുഗപദുത്തിത യഥി ഭാസദൃശീ സാ സ്യാദ് ഭാസസ്തസ്യ മഹാത്മനഃ. അത്രയ്ക്കും എന്താ പറയാ, ആയിരം സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉളവാകുന്ന പ്രകാശത്തോട് തുല്യമായിരുന്നു ആ വിശ്വാത്മകമായ ഭഗവത് രൂപത്തിന്റെ പ്രഭാപൂരം. ഇപ്പൊ ഇവിടെ ഒരു ഉപമ കൊടുക്കാണ്. എന്താണ് ഉപമ കൊടുക്കുന്നത്? ആയിരം സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുമ്പോൾ എന്താണ് ആ പ്രകാശം, ആ പ്രഭാപൂരം എന്തായിരിക്കും? അതിനോടാണ് ഇപ്പോ ഭഗവാന്റെ ഈ രൂപത്തെ ഉപമ കൊടുക്കുന്നത്. അപ്പോ ദിവ്യ സൂര്യ സഹസ്രം, അതാണ് പറഞ്ഞത്. ഇത് സഞ്ജയനൻ ധൃതരാഷ്ട്രർക്ക് പറഞ്ഞു കൊടുക്കുകയാണ് ഉപമ ചെയ്തിട്ട്. അതാണ് 1000 സൂര്യപ്രകാശത്തിന് തുല്യമാണ് ഭഗവാന്റെ ആ തേജസ്. അത്രയും ആ ഒരു ജ്യോതിസ്, അത്രയും വെളിച്ചം വരെയാണ്, പ്രകാശമാണ് അവിടെ. നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കാത്ത ഒരു അവസ്ഥയാണ് ഇത്. ഭഗവാന്റെ ഈ രൂപമാണ്. അപ്പോ ഇത് അർജുനൻ എന്താ പറയാ, അർജുനൻ കാണുന്നത് പോലെ സഞ്ജയനും കാണുന്നുണ്ട്. അപ്പൊ സഞ്ജയൻ ധൃതരാഷ്ട്രർ പറഞ്ഞു കൊടുക്കാണ്, ഒരു സൂര്യൻ വന്നാൽ തന്നെ നമുക്ക് ഊഹിക്കാൻ പറ്റില്ല, നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റില്ല അതിന്റെ പ്രഭാപൂരം എന്തായിരിക്കും അല്ലെ. പക്ഷെ ഇവിടെ ആയിരം സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അതുപോലെയാണ് ഭഗവാന്റെ ഈ വിശ്വരൂപം. അതാര് പറഞ്ഞു? സഞ്ജയൻ പറഞ്ഞു കൊടുക്കാണ്. അർജുന ഉവാച പശ്യാമി ദേവാംസ്തവ अर्जुन उवाच पश्यामि देवांस्तव देवदेहे सर्वांस्तथा भूतविशेषसङ्घान् ब्रह्माणमीशं कमलासनस्थं ഋഷീംശ സർവാനു ഉരഗാംശ ദിവ്യാൻ. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, അവിടുത്തെ ശരീരത്തിൽ സകല ദേവന്മാരെയും മറ്റു സകല ജീവജാലങ്ങളെയും ഞാൻ കാണുന്നു. എന്താ പറയുന്നേ? ആ ശരീരത്തിൽ വിശ്വരൂപത്തിൽ എന്തൊക്കെയാ കാണുന്നത്? ഇപ്പോ അർജുനൻ പറയണേ, ഞാൻ കാണുന്നു എന്തൊക്കെ? അവിടുത്തെ ശരീരത്തിൽ സകല ദേവന്മാരെയും കാണുന്നു. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് എന്താ മനസ്സിലാകുന്നത്? ദേവന്മാർക്ക് ഉത്ഭവസ്ഥാനം ആരാണ്? ശ്രീകൃഷ്ണ ഭഗവാനാണ്. അപ്പൊ എല്ലാ ദേവന്മാരും എവിടുന്നാ വരുന്നത്? ഭഗവാന്റെ ശരീരമാണ്, ശരീരത്തിൽ നിന്നാണ്. ഓരോ അംഗങ്ങളാണ് ദേവന്മാര്. അപ്പൊ സകല ദേവന്മാരെയും കാണാണ്. എന്നിട്ട് സകല ജീവജാലങ്ങളെയും കാണുന്നു. നമ്മൾ പറഞ്ഞില്ലേ, എത്ര 84 ലക്ഷം ജീവജാലങ്ങളെ ഭഗവാൻ സൃഷ്ടിച്ചു. അപ്പൊ അതൊക്കെ എവിടുന്നാണ് വരുന്നത്? ഉത്ഭവസ്ഥാനം എവിടെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ മാത്രമല്ല, എന്താ കാണുന്നത്? താമരപ്പൂവിൽ ഇരുന്നരുളുന്ന ബ്രഹ്മദേവൻ. നമ്മൾ പറഞ്ഞില്ലേ ഇന്നലെ ചാർട്ട് കാണുമ്പോൾ അതിലെന്താണ്? ഭഗവാന്റെ, അതായത് ഗർഭോദകശായി വിഷ്ണുവിന്റെ നാഭി അല്ലെ, നാഭി തണ്ടിൽ 14 ലോകങ്ങളുണ്ട്. അതിന്റെ മുകളിൽ എന്താണ്? ഒരു താമരപ്പൂവിന്റെ മുകളിലാണ് ബ്രഹ്മാവിന്റെ സ്ഥാനം. അപ്പൊ അത് താമരപ്പൂവിന്റെ മുകളിൽ, അതായത് പൂവിൽ ഇരുന്നരുളുന്ന ബ്രഹ്മദേവനെ കാണുന്നുണ്ട്. അതുപോലെ ആരെ കാണുന്നേ? ശിവനെ കാണുന്നുണ്ട്. പല ഋഷികളെ കാണുന്നുണ്ട്. ദിവ്യ സർപ്പങ്ങളെ ആര് കാണുന്നു? അർജുനൻ കാണുകയാണ്. എവിടെ? ഭഗവാന്റെ ഈ വിശ്വരൂപത്തില്. മറ്റെന്താ പറയുന്നേ നോക്കാം. അനേക ബാഹുധര വക്രനേത്രം പശ്യാമി ത്വാം സർവതോ അനന്തരൂപം നാന്തം ന മധ്യം ന പുനസ്താവാദിം പശ്യാമി വിശ്വേശ്വര വിശ്വരൂപം. അല്ലയോ ജഗന്നാഥ, വിശ്വരൂപ, അങ്ങയുടെ ഈ ശരീരത്തിൽ എല്ലായിടത്തും എണ്ണമറ്റ കൈകളും ഉദരങ്ങളും വായുകളും കണ്ണുകളും എന്താ പറയാ ഉരുത്തിരിഞ്ഞു വരുന്നു. അപ്പൊ ഇവയ്ക്ക് അവസാനമില്ല, ആദിയോ മധ്യമോ അന്തമോ കാണുന്നില്ല. അപ്പൊ ഈ വിശ്വരൂപം നമുക്ക് ഊഹിക്കാൻ പറ്റില്ല അല്ലെ. ഇത്രമാത്രം ഭയാനകമായിരിക്കും അല്ലെ. അത്ര ആയിരക്കണക്കിന് വായകളുണ്ട്, ഉദരങ്ങളുണ്ട്, കൈകളുണ്ട്, കണ്ണുകളുണ്ട്. അപ്പൊ എല്ലാം എവിടുന്നാ തുടങ്ങുന്നത്, ഇത് എവിടുന്നാ അവസാനിക്കുന്നതൊന്നും മനസ്സിലാകുന്നില്ല അർജുനന്. ഇതിന്റെ തുടക്കം എവിടെ, അവസാനം എവിടെ, മധ്യം എവിടെ, ഒന്നും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. കാരണം എല്ലായിടത്തും വ്യാപിച്ചിരിക്കുകയാണ്. അപ്പൊ അടുത്ത എന്താ പറയുന്നത്? കിരീടിനം ഗദിനം ചക്രിണം ച തേജോരാശിം സർവതോ ദീപ്തിമന്തം പശ്യാമി ത്വാം ദുർനിരീക്ഷം സമന്താദ് ദീപ്താനലാർക്കാദ്യുതിം പ്രമേയം. ആളിക്കത്തുന്ന അഗ്നിയുടെയും മധ്യാഹ്ന സൂര്യന്റെയും പ്രകാശം പോലെ ചൂഴെ പറക്കുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായ മഹാജ്യോതിസ് കൊണ്ട് ദുർദൃശമാണ് അങ്ങയുടെ ഈ രൂപം. എന്താണ് ദുർദൃശം? കാണാൻ പറ്റുന്നില്ല എനിക്ക്. അതായത് എങ്ങനെയാണ് കമ്പാരിസൺ? വീണ്ടും പറയണേ, ആളിക്കത്തുന്ന അഗ്നിക്ക് എന്തുമാത്രം ആ ഒരു പ്രകാശം ഉണ്ടായിരിക്കും. അതേപോലെ മധ്യാഹ്ന സൂര്യന്റെയും പ്രകാശം പോലെ. നമുക്ക് മധ്യാഹ്ന സൂര്യന്റെ പ്രകാശം എന്താണെന്ന് അറിയാലേ. ഉച്ചയ്ക്ക് നമ്മൾ പുറത്ത് ഇറങ്ങിക്കഴിഞ്ഞാല് നമുക്ക് സൂര്യനെ കാണാൻ പറ്റും, മുകളിലേക്ക് നോക്കാൻ പറ്റുമോ? പറ്റില്ല. നമ്മുടെ കണ്ണഞ്ചിപ്പിക്കുന്ന ആ ഒരു വെളിച്ചമാണ് ഭഗവാൻ എന്താ പറയാ സൂര്യന്റെ അല്ലെ. അതേപോലെ ചൂഴെ പറക്കുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായ ഈ മഹാജ്യോതിസ്, അതായത് ഈ ഒരു വെളിച്ചം, അത്രയും പ്രകാശമാണ് ഉണ്ടാകുന്നത്. അപ്പൊ ഇത് അതാണ് പറയുന്നത്, ദുർദൃശ്യമാണ്, എന്നെ കൊണ്ട് കാണാൻ പറ്റുന്നില്ല. എങ്കിലും അനേക വിധത്തിലുള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ധരിച്ച തേജോമയമായ ഈ രൂപം ഞാൻ എവിടെയും കാണുന്നു. അപ്പൊ ഈ രൂപം എങ്ങനെയാണ്? എല്ലാ കൈകളിലും നമ്മൾ പറഞ്ഞല്ലോ, ഓരോ കയ്യിൽ ഓരോ ആയുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരിക്കുകയാണ്. അപ്പൊ പല കിരീടങ്ങളും കാണുന്നുണ്ട്, ഗദകൾ കാണുന്നുണ്ട്, ചക്രങ്ങളും എല്ലാം ധരിച്ചിരിക്കുന്നതാണ് ഭഗവാന്റെ ഈ വിശ്വരൂപം.
अमी च त्वां धृतराष्ट्रस्य पुत्राः सर्वे सहैवावनीपालसङ्घैः भीष्मो द्रोणः सूतपुत्रस्तथासौ सहास्मदीयैरपि योधमकैः वक्त्राणि ते त्वरमाणो विशन्ति दंष्ट्राकराळानि भयानकानि केचिद्विलग्ना दशनन्तरेषु सन्दृश्यन्ते चूर्णितैरुत्तमाङ्गैः. എന്താ പറയുന്നത് ഇവിടെ? ധൃതരാഷ്ട്രന്റെ പുത്രന്മാരെല്ലാവരും അവരെ സഹായിക്കുന്ന രാജാക്കന്മാരും, അതായത് ഭീഷ്മർ, ദ്രോണർ, കർണൻ എന്നിവരും നമ്മുടെ യോദ്ധാക്കളിൽ പ്രമുഖന്മാരെല്ലാവരും അങ്ങയുടെ ഭീകരങ്ങളായ വായ്ക്കുള്ളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോവുകയാണ്. ആ ദംശങ്ങൾക്കിടയിൽപ്പെട്ട് ചിലരുടെ ശിരസ്സുകൾ ചതഞ്ഞറിയുന്നു. അപ്പൊ ഇത് ഇവിടെ വിശ്വരൂപം ഭഗവാന്റെ മാറുകയാണ്. ഇവിടെ എന്താ മാറ്റം വരാണ്. ഭഗവാന്റെ വിശ്വരൂപത്തിൽ ഒരു മാറ്റം സംഭവിക്കുകയാണ്. അതായത് ഭഗവാന്റെ ഇപ്പൊ വിശ്വരൂപം എങ്ങനെയാണ്? ആ വായ ഇങ്ങനെ വലുതായി തുറന്നിരിക്കുന്ന സമയമാണ് ആ സംഭവമാണ് കാണുന്നത്. അപ്പൊ അവിടെ എന്താ സംഭവിക്കുന്നത്? അതായത് എതിർകക്ഷി, അതായത് എന്താ പറയാ, ഓപ്പോസിറ്റ് സൈഡിൽ നിൽക്കുന്ന ആ പ്രതിപക്ഷത്ത് നിൽക്കുന്ന എല്ലാരാണ്? ധൃതരാഷ്ട്രന്റെ സൈന്യം അല്ലെ. ആ പ്രതിപക്ഷത്ത് നിൽക്കുന്ന എല്ലാവരും, അതായത് ധൃതരാഷ്ട്രന്റെ സൈന്യം എല്ലാവരും, അവരെ സഹായിക്കുന്ന എല്ലാ രാജാക്കന്മാരും, ഭീഷ്മർ, ദ്രോണർ, കർണൻ എന്നിവരെല്ലാവരും, അതേപോലെ പാണ്ഡവരുടെ സൈഡിലുള്ള പ്രമുഖന്മാർ എല്ലാവരും എവിടെ എന്താ സംഭവിക്കുന്നത്? ഭഗവാന്റെ ആ ഭീകരമായ വായ്ക്കുള്ളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോവുകയാണ്. അത് വായ്ക്കുള്ളിലേക്ക് കടന്നു പോവുകയാണ് അവരൊക്കെ. എന്നിട്ട് ആ ദംശങ്ങൾക്കിടയിൽ, ദംശം എന്ന് പറഞ്ഞാൽ ആ പല്ലുകൾ, ഭഗവാന്റെ ആ വിശ്വരൂപം എന്ന് പറഞ്ഞാൽ നമുക്ക് ഊഹിക്കാൻ പറ്റില്ല. അപ്പൊ അങ്ങനെയുള്ള ആ ദംശം, ആ പല്ലുകൾക്കിടയിൽ പെട്ട് എന്താണ്? ഇവരുടെയൊക്കെ ശിരസ്സുകൾ ചതഞ്ഞറിയുന്നു. അതൊക്കെ ഇങ്ങനെ അറിയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതൊക്കെ കാണാൻ അർജുനൻ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇതൊക്കെ. അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്? അഖ്യാഹീമേ കുഭവാനുഗ്രഹരൂപോ നമോസ്തു തേ ദേവവര പ്രസീദ വിജ്ഞാതുമിച്ഛാമി ഭവന്തമാദ്യം നഹി പ്രജാനാമി തവ പ്രവൃത്തിം. ദേവാദിദേവ ഉഗ്രമൂർത്തെ, അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ, ഞാൻ പ്രണമിക്കുന്നു. എന്നിൽ കനിയണമേ. ആദിപുരുഷനായ അങ്ങേ എനിക്ക് അറിയണം. അങ്ങയുടെ ദൗത്യം എന്തെന്ന് മനസ്സിലാകുന്നില്ല. ഇതാരാ പറയുന്നത്? അർജുനൻ പേടിച്ചിരിക്കുകയാണ്. അതായത് ഇതൊക്കെ കണ്ടില്ലേ? അതായത് ആ ഒരു ഭീകരമായ ആ വായ്ക്കുള്ളില് എല്ലാവരും, ആ പ്രതിപക്ഷത്ത് നിൽക്കുന്ന എല്ലാവരും പോകുന്നു. ഭീഷ്മര്, ദ്രോണര്, കർണൻ, അതേപോലെ പാണ്ഡവരുടെ സൈഡിലുള്ള എല്ലാ പ്രമുഖ സേനാനികൾ എല്ലാവരും തന്നെ എവിടെ പോകുന്നു? ഭഗവാന്റെ വായ്ക്കുള്ളിലേക്ക് പോവാണ് അതിവേഗത്തില്. എന്നിട്ട് എന്താണ്? അവരുടെ ദംശങ്ങളുടെ ഇടയിൽ പെട്ട് ശിരസ്സുകളൊക്കെ ചതഞ്ഞറിഞ്ഞു പോവാണ്. അപ്പൊ ഇത് കണ്ടപ്പോ പേടിയാവുന്നു. ഉഗ്രമൂർത്തെ, ആ ഉഗ്രമായ രൂപമാണ് ഭഗവാന്റെ. അങ്ങ് ആരാണ്? പറഞ്ഞു തരൂ, ഞാൻ പ്രണമിക്കുന്നു. പേടിയാവുന്നെ. എന്നിൽ കനിയണമേ. ആദിപുരുഷനായ അങ്ങയെ എനിക്ക് അറിയണം. അങ്ങയുടെ ദൗത്യം എന്തെന്ന് മനസ്സിലാകുന്നില്ല. എന്താണ് അങ്ങയുടെ ദൗത്യം? ഈ രൂപത്തിൽ ഇങ്ങനെ എല്ലാം ചെയ്യുമ്പോൾ എന്താണ് ഉദ്ദേശമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് അർജുനൻ പറയാണ്. ശ്രീഭഗവാനുവാച കാലോസ്മി ലോകക്ഷയകൃത് പ്രവൃദ്ധോ ലോകാൻ സമാഹർത്തുമിഹം പ്രവൃത്ത ഋതേപി ത്വാം ന ഭവിഷ്യന്തി സർവേ യേ അവസ്ഥിതാ പ്രത്യനികേഷു യോധാ തസ്മാത് ത്വാം ഉത്തിഷ്ഠ യശോ ലഭസ്വ ജിത്വാ ശത്രുൻ ഭുങ്ക്ഷേ രാജ്യം സമൃദ്ധം മയൈവൈതേ നിഹിത പൂർവമേവ നിമിത്തമാത്രം ഭവ സവ്യസാചിൻ. ഇപ്പൊ ഇവിടെ ഭഗവാൻ പറയാണ്, പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, സമസ്ത ലോകങ്ങളെയും സംഭരിക്കുന്ന കാലമാകുന്നു. എന്താണ് ഭഗവാൻ? കാലമാകുന്നു. പവൻ പറഞ്ഞില്ലേ 10ാമത്തെ അധ്യായത്തിൽ പറഞ്ഞു, മൃത്യു സർവ ഹരശ്ചാഹം. അപ്പൊ എന്താണ് പറഞ്ഞേ? ഞാൻ മൃത്യു ആകുന്നു. ആര് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഭഗവാൻ ആരാണ്? ഭഗവാൻ നമ്മുടെ മുന്നിലേക്കൊക്കെ എങ്ങനെ വരിക? മൃത്യു ആയിട്ട് വരും. അപ്പൊ ഭഗവാൻ മൃത്യു ആയവനെ കാലമാണ്. എല്ലാത്തിനെയും സംഹരിക്കുന്ന എന്താണ്? ഭഗവാൻ കാലമാകുന്നു. ഈ കാണുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കുവാനാണ് ഞാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്. അവൻ ചോദിച്ചല്ലോ, അർജുനൻ ചോദിക്കുകയാണ്, എന്താണ് ദൗത്യം? ഭഗവാന്റെ ദൗത്യം എന്താണ്? എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാൻ പറയാണ്, അതായത് ഞാൻ മൃത്യുവാകുന്നു, കാലമാകുന്നു, ജനങ്ങളെല്ലാവരെയും ഞാൻ സംഹരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നു. പിന്നെ പറയുന്നു, നിങ്ങൾ പാണ്ഡവർ ഒഴികെ 2 കക്ഷിയിലും പെട്ട എല്ലാ യോദ്ധാക്കളെ ഏവരെയും അവരൊക്കെ കൊല്ലപ്പെടും. അതായത് പാണ്ഡവർ അല്ലാതെ ദുര്യോധനാദികൾ എല്ലാവരും, ഭീഷ്മർ, ദ്രോണർ, കർണൻ അവരൊക്കെ, അതേപോലെ പാണ്ഡവരുടെ സൈഡിലുള്ള പ്രമുഖ സേനാനികൾ എല്ലാവരും തന്നെ, അപ്പൊ എല്ലാവരും കൊല്ലപ്പെടും എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. 2 കക്ഷിയിലും പെട്ട യോദ്ധാക്കൾ എല്ലാവരും കൊല്ലപ്പെടും അത് പറയണം. പക്ഷെ പാണ്ഡവർ ഒഴികെ. എന്തുകൊണ്ടാണ് പാണ്ഡവർ ഒഴികെ? പാണ്ഡവർ എന്താണ്? അവര് ധർമ്മനിഷ്ഠരായിരുന്നു. അവര് ധർമ്മത്തിന്റെ സൈഡിലാണ്. അവരെപ്പോഴും ധർമ്മത്തിലാണ് അവർ നിൽക്കുന്നത്. അപ്പൊ ധർമ്മസ്യ പ്രഭുർ അച്യുത. ധർമ്മസ്യ പ്രഭു നമുക്ക് വിഷ്ണു സഹസ്രനാമത്തിൽ കേട്ടിട്ടുണ്ട്. ധർമ്മസ്യ പ്രഭുർ അച്യുത.
അച്യുതാര ഭഗവാൻ. അപ്പൊ ആരാണോ ധർമ്മത്തിന്റെ വഴിയിൽ അവർക്ക് ആരുണ്ടാവും കൂടെ? ഭഗവാൻ ഉണ്ടാകും. അതുകൊണ്ട് പാണ്ഡവരെ രക്ഷിക്കാൻ എന്നും ഭഗവാന്റെ, കാരണം അവര് ധർമ്മത്തിന്റെ വഴിയിലാണ് സഞ്ചരിക്കുന്നത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? വീണ്ടും പറയണേ, അതിനാൽ എഴുന്നേൽക്കൂ. ഭഗവാൻ പറയാണ് എല്ലാവരെയും ഞാൻ കൊന്നു കഴിഞ്ഞു. ഭഗവാൻ കൊല്ലുകയാണ് എല്ലാവരെയും, വായ്ക്കുള്ളിൽ എല്ലാവരും പോവാണ്. അപ്പൊ പറയണ, അതിനാൽ നീ എഴുന്നേൽക്കൂ, പൊരുതി യശസ് നേടാൻ തയ്യാറാകൂ, ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ, ഞാൻ അവരെ മുമ്പ് തന്നെ കൊന്നു കഴിഞ്ഞു. അപ്പൊ കാരണം അർജുനൻ പറഞ്ഞില്ലേ, എന്താ പറയാ, യുദ്ധം ചെയ്യാതിരിക്കാനായിട്ട് വിഷാദത്തിനുള്ള 5 കാരണങ്ങൾ നമുക്കറിയാലോ അല്ലെ. അപ്പൊ അതിൽ മൂന്നാമത്തെ കാര്യം എന്തായിരുന്നു? പാപം അല്ലെ. പറഞ്ഞില്ല അർജുനൻ, ഞാൻ ഇവരെയൊക്കെ കൊന്നാ എനിക്ക് പാപം കിട്ടുന്നു. അപ്പൊ ഭഗവാൻ പറയാണ്, അവരെയൊക്കെ ഞാൻ കൊന്നു കഴിഞ്ഞു, ഇനിയിപ്പൊ നീ എന്താ ചെയ്യാനുള്ള? ഒന്നുമില്ല, അവരെയൊക്കെ ഞാൻ നേരത്തെ തന്നെ കൊന്നു കഴിഞ്ഞു. ജസ്റ്റ് ഇപ്പൊ നീ എന്ത് ചെയ്യണം? നീ കേവലം ഒരു ആയുധമാവുന്നതേ ഉള്ളൂ. അതായത് ഇപ്പൊ എന്റെ ആസൂത്രണമാണ്, ഈ എന്റെ ആസൂത്രണത്തിൽ നീ ഒരു ആയുധമാവും, അതായത് ഉപകരണം മാത്രമാണ് നീയെ. അത് മാത്രം ചിന്തിച്ചാൽ മതി. സവ്യസാച്ചിൻ, ഭഗവാൻ ഒരു പുതിയ പേര് പറയുന്നല്ലേ, അർജുനനോട് വിളിക്കുകയാണ് സവ്യസാച്ചിൻ. സവ്യസാച്ചിൻ എന്ന് പറഞ്ഞാല് 2 കൈകൾ കൊണ്ടും ഒരേപോലെ യുദ്ധം ചെയ്യാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ് സവ്യസാച്ചിൻ. അതായത് നമുക്കൊക്കെ എന്താണ്, വലതു കൈ കൊണ്ട് നമ്മളെല്ലാം ചെയ്യും അല്ലെ. പക്ഷെ ഇടത് കയ്യിൽ നമുക്ക് അത്ര പറ്റില്ല. ഇപ്പൊ നമുക്ക് വലതു കൈ കൊണ്ട് എഴുതാൻ പറ്റും, പക്ഷെ ഇടത് കയ്യിൽ പറ്റില്ല. അപ്പൊ പക്ഷെ ഇത് അർജുന എങ്ങനെ വലതു കൈ കൊണ്ട് മാത്രമല്ല യുദ്ധം ചെയ്യുന്നത്, ഇടത് കൈയിലും അതേ പവറാണ്, അതേ ഒരു പവർ ഉണ്ട് അർജുനന്. അപ്പൊ 2 കൈയിലും ഒരേപോലെ യുദ്ധം ചെയ്യാൻ കഴിവുള്ള വ്യക്തിയാണ് അർജുൻ. അപ്പൊ അതുകൊണ്ട് സവ്യസാച്ചിൻ. അർജുനനെ എന്തെല്ലാം വിളിച്ചു ഭഗവാൻ? ഭരത വിളിക്കും, കൗന്തേയ, കുന്തിപുത്ര, ധനഞ്ജയ, ശത്രുഞ്ജയ, എന്തൊക്കെ, പരന്തപ അല്ലെ. ഇതൊക്കെയാണ് ഗുഡാകേശ. അർജുനൻ ഒരുപാട് പേരിലാണ് ഭഗവാൻ വിളിക്കുന്നത്. അപ്പൊ ഇവിടെ വിളിച്ചു സവ്യസാച്ചിൻ. ഇപ്പൊ എന്താ, നമുക്ക് ഇതിൽ നോക്കാം. सखेति मत्वा प्रसभं यदुक्तं, हे कृष्ण हे यादव हे सखेति अजानता महिमानं तवेदं, मया प्रमादात् प्रणयेन वापि याच्छावहासार्थं सत्कृतोऽसि, विहारशय्यासन भोजनेषु एकोतवाप्याच्युत समक्षं, तत्क्षामये त्वामहं प्रमेयम्. ഇപ്പൊ ഇവിടെ കഴിഞ്ഞില്ലല്ലേ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അർജുനൻ ഇപ്പൊ പറയണേ, ഭഗവാൻ എന്ത് പറഞ്ഞു? നീ എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ എന്ന് പറഞ്ഞു അല്ലെ. എഴുന്നേറ്റ് യുദ്ധം ചെയ്യാൻ പറഞ്ഞപ്പോ അർജുനൻ ഭഗവാനോട് പറയാണ്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ അർജുനൻ ആകെ പേടിച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മളൊന്നും മനസ്സിലാക്കണം. ഇപ്പൊ ഭഗവാൻ എന്ത് പറഞ്ഞു? ഇവരെയൊക്കെ ഞാൻ നേരത്തെ കൊന്നു കഴിഞ്ഞു. അപ്പൊ നീ എണീച്ച് യുദ്ധം ചെയ്യൂ, നീ ഒരു ഉപകരണം മാത്രമാണ്, എന്റെ ഒരു ആസൂത്രണത്തിൽ നീ ഒരു ആയുധം മാത്രമാകുന്നേ ഉള്ളൂ, നിമിത്തം മാത്രം, ഭവസവ്യസാച്ചിൻ. അതായത് നീ ഒരു നിമിത്തം മാത്രമാണ് എന്റെ ആസൂത്രണത്തിൽ എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുത്തു. അപ്പൊ നമുക്ക് മനസ്സിലാക്കണം, ഈ ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങളെല്ലാം വളരെ കർശനമായിട്ടുള്ളതാണ്. അപ്പൊ ഓരോരുത്തർക്കും ഓരോ ആയസ് നിശ്ചയിച്ച് വെച്ചിട്ടുണ്ടാവും. അപ്പോ അതിൽ ഒരു എന്താ പറയാ, ഒരു സെക്കൻഡ് പോലും ആർക്കും ഇവിടെ ജീവിക്കാൻ കഴിയില്ല. അത് നമ്മുടെ സമയമാകുമ്പോൾ എല്ലാവരും നിയമം പോലെ നമ്മുടെ ശരീരം ത്യാഗം ചെയ്തേ മതിയാവുള്ളൂ. അപ്പൊ എല്ലാം ഭഗവാന്റെ ആ ഇച്ഛയ്ക്ക് അനുസാരം അത് നടന്നുകൊണ്ടിരിക്കും. അപ്പൊ അതുകൊണ്ട് നമുക്കൊന്നും ചിന്തിക്കുകയില്ല, നമുക്കൊന്നും ചെയ്യാനും ഇല്ല. കാരണം നമ്മളെല്ലാം ഒരു നിമിത്തം മാത്രമാണ് ഭഗവാന്റെ ആ ആസൂത്രണത്തില്. അപ്പൊ ഇവിടെ പറയണേ, അങ്ങയുടെ മഹത്വം എന്തെന്നറിയാതെ സുഹൃത്ത് മാത്രമെന്ന് കരുതി, ഹേ കൃഷ്ണ ഹേ യാദവ ചങ്ങാതി എന്നെല്ലാം ഞാൻ അങ്ങയെ സ്നേഹത്തിലോ സംഭ്രാന്തിയിലോ ഒക്കെ വിളിച്ചു പോന്നു. അപ്പൊ അർജുനൻ പറയണേ, വിഷമമാണ് ഭഗവാനെ കണ്ടിട്ട്, ഈ രൂപം കണ്ടിട്ട്. ഞാൻ ഭഗവാനെ ഒരു സുഹൃത്ത് എന്ന് മാത്രം വിചാരിച്ചുകൊണ്ട് ചങ്ങാതി, കൃഷ്ണ, മാധവ, യാദവ, സഖ ഇങ്ങനെയൊക്കെ ഞാൻ വിളിച്ചുപോയി. സ്നേഹത്തിലോ സംഭ്രാന്തിയിലോ ഒക്കെ ഞാൻ ഇങ്ങനെ വിളിച്ചു പോന്നു. തനിച്ചായിരിക്കുമ്പോഴും മറ്റുള്ളവർക്കിടയിലായിരിക്കുമ്പോഴും വിനോദിക്കുമ്പോഴും ഇരിക്കുകയോ ഒരേ കിടക്കയിൽ കിടക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്യുന്ന അവസരങ്ങളിലൊക്കെ എന്താണ്, പലപ്പോഴും അങ്ങേ വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. അതെന്താ, ആ ഫ്രണ്ട്ഷിപ്പ് അല്ലെ. അവര് നമുക്കറിയാം, രണ്ടാമത്തെ അധ്യായത്തിൽ 7ാമത്തെ ശ്ലോകത്തിൽ എന്താണ്, സുഹൃത് ബന്ധം മാറി ഗുരു ശിഷ്യ ബന്ധമാകും അല്ലെ. നമുക്ക് അതാണ്, എന്ത് ബന്ധമായാലും ഭഗവാന്റെ കൂടെ. പക്ഷെ നമ്മൾ എങ്ങനെ ജ്ഞാനം ആ ഭഗവാന്റെ അടുത്ത് നിന്ന് നമ്മൾ സ്വീകരിക്കുമ്പോൾ നമ്മൾ എന്താണ്, എവിടുന്നാണോ ജ്ഞാനം സ്വീകരിക്കുക, അപ്പോൾ നമ്മളൊരു ശിഷ്യന്റെ സ്ഥാനം ഏറ്റെടുക്കും. അപ്പൊ ഇവിടെ ഇവർ രണ്ടുപേരും സുഹൃത്തുക്കളാണ്. പക്ഷെ ഇപ്പോ ഈ വിശ്വരൂപമൊക്കെ കണ്ടിട്ട് അർജുനൻ ആകെ പേടിയായിട്ട് പറയാം, ഞാൻ എന്തെല്ലാം വിളിച്ചിട്ടുണ്ട് അങ്ങയെ കുറിച്ച് എന്തെല്ലാം അപഹസിച്ചിട്ടുണ്ട് ഞാൻ. ഒരേ കിടക്കയിൽ കിടക്കുമ്പോൾ, ഇരിക്കുമ്പോൾ, വിനോദിക്കുമ്പോൾ, മറ്റുള്ളവരുടെ എന്താ പറയാ, മറ്റുള്ളവരുടെ അടുത്തൊക്കെ നമ്മൾ ഇരിക്കുമ്പോൾ, അങ്ങനെ പല അവസരങ്ങളിലും ഞാൻ ഭഗവാനെ വേണ്ടത്ര ഞാൻ മാനിക്കാതെ ഞാൻ അപഹസിച്ചിട്ടുണ്ട് ഭഗവാനെ എന്നൊക്കെ പറഞ്ഞിപ്പോ പറയാണേ, അച്യുത അങ്ങനെ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം
അങ്ങയോട് ഞാൻ ഇതാ മാപ്പ് ചോദിക്കുന്നു. പേടിയായിട്ട് ഇപ്പൊ പറയാണേ, ഇതേ മുട്ടുകുത്തി ഇരുന്ന് പറയാണേ, ഞാൻ ഇപ്പൊ ദേ മാപ്പ് ചോദിക്കുകയാണ് അങ്ങയോട് അച്യുത. അച്യുത എന്ന് പറഞ്ഞാൽ വീഴ്ച സംഭവിക്കാത്തവൻ. ആരാണ്? ഭഗവാൻ. കാരണം ഭഗവാൻ ഇത്രയെല്ലാം വലിയൊരു മഹത്തായ ഒരു മഹാനായ ഒരു വ്യക്തിയായിട്ട് പോലും ഭഗവാൻ എന്താണ് ചെയ്തത്? അർജുനന്റെ സാരഥിയാകാൻ തയ്യാറായി അല്ലെ? അതുകൊണ്ടാണ് ഭഗവാനെ നമ്മൾ അച്യുത എന്ന് വിളിക്കുന്നത്. അതായത് ചുതി ഇല്ലാത്തവൻ, ചുതി പറ്റാത്തവൻ. ഭഗവാൻ ഭക്തന് വേണ്ടിയിട്ട് ഏതൊരു അവസ്ഥയും സ്വീകരിക്കും ഭഗവാൻ. അതാണ് ഭഗവാൻ. ഒരിക്കലും സ്നേഹം കാണിക്കാൻ ഭഗവാൻ പിന്നാക്കമല്ല. ഭഗവാൻ ഒരിക്കലും ആ സ്നേഹം കാണിക്കുന്നതിൽ എന്താ പറയാ പരാജയപ്പെടില്ല ഭഗവാൻ. അതാണ് അച്യുത എന്ന് വിളിക്കുന്നത്. അപ്പൊ ഇപ്പൊ മാപ്പ് നൽകിയാലും എന്ന് പറഞ്ഞ് അർജുനൻ പേടിച്ചിട്ട് ചോദിക്കണം, മാപ്പ് ചോദിക്കണം. ആരോട്? ഭഗവാനോട് മാപ്പ് ചോദിക്കാണ്. അപ്പൊ ഭഗവാൻ എന്താ പറയാ നമുക്ക് നോക്കാം. മാതേ വൃഥാ മാച വിമൂഢഭാവോ ദൃഷ്ട്വാ രൂപം ഘോരമീദൃങ് മമേദം വ്യപേതേഭി പ്രീതിമാന പുനസ്ത്വം തദേവ മേ രൂപമിദം പ്രവശ്യ. ഭഗവാന് മനസ്സിലായി അർജുനൻ തന്റെ ഈ വിശ്വരൂപം കണ്ട് ആകെ പേടിച്ചിരിക്കുകയാണെന്ന് ഭഗവാന് മനസ്സിലായി. അപ്പൊ ഭഗവാൻ പറയാണ്, എന്റെ ഈ എന്താ പറയാ ഭീവത്സ രൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാവുകയും സംഭ്രാന്തനാവുകയും ചെയ്ത് അത് ഇതോടെ തീരട്ടെ. എന്റെ ഭക്തനായ നീ ഇനി സ്വസ്ഥത കൈവരിക്കൂ. ശാന്ത മനസ്കനായി നിനക്കിപ്പോൾ നീ ആഗ്രഹിക്കുന്ന എന്റെ രൂപം കാണാം. ഭഗവാൻ രൂപം മാറി കാണിച്ചു കൊടുത്തപ്പോഴേ ആകെ അർജുനന് പേടിയായി. അപ്പൊ പറയാ, ഭക്തനാണല്ലോ, അപ്പൊ ഇനിയിപ്പോ ഭക്തൻ ഏത് രൂപമാണ് ഇഷ്ടം? ദ്വിഭുജധാരിയായിട്ടുള്ള കൃഷ്ണന്റെ ആ രൂപമാണ് ഇഷ്ടം, അല്ലാതെ വിശ്വരൂപമല്ല. അപ്പൊ ഭഗവാൻ പറയാണ്, ഇനി നീ സ്വസ്ഥത കൈവരിക്കൂ, ശാന്തനാകൂ. ഇനിയിപ്പോ നീ ആഗ്രഹിക്കുന്ന ആ രൂപം ഞാൻ നിനക്ക് കാണിച്ചു തരാമെന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ ഈ ഭീവത്സ രൂപം എന്ന് പറഞ്ഞു. എന്താണ് ഭഗവാന്റെ ഈ കണ്ട നമ്മൾ ആ വിശ്വരൂപം എന്താണ്? ഭീവത്സം. അപ്പൊ ഭഗവാന് 12 രസങ്ങളുണ്ട്. എത്രയുണ്ട്? 12 രസങ്ങളുണ്ട് ഭഗവാൻ. അതായത് ആദ്യം 5 രസം നമ്മൾ പ്രാഥമിക രസങ്ങൾ എന്ന് പറയും. ശാന്ത, ദാസ്യ, സഖ്യ, വാത്സല്യ, മാധുര്യ. അത് പ്രാഥമിക രസങ്ങളാണ് 5. പിന്നെ എന്താ പറയാ ദ്വിതീയ രസങ്ങളുണ്ട് ഭഗവാന് 7 രസങ്ങൾ. അതായത് വീര്യ, ഹാസ്യ, ഭീബത്സ, കരുണ, രൗദ്രം, ഭയാനക, അദ്ഭുത. ഇതൊക്കെ എന്താണ്? ഭഗവാന്റെ രണ്ടാമത്തെ, അതായത് ദ്വിതീയ രസങ്ങളാണ് ഭഗവാൻ. അപ്പൊ ഇപ്പൊ കണ്ടത് ഏതാണ്? ഭീബത്സ രൂപം, ഭയാനക രൂപമാണ്. അതിപ്പോ അർജുനൻ കണ്ടത്. അപ്പൊ പറയണേ, പേടിക്കേണ്ട, എന്താ പറയാ ശാന്തനാകൂ, സമാധാനത്തോടെ ഇരിക്കൂ എന്ന് പറയാണ്. അപ്പൊ പറയണേ, ഇപ്പൊ വീണ്ടും സഞ്ജയം പറയാണ്. ഇതൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. ഇതൊക്കെ സഞ്ജയം കാണാണ് കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട്. ഇപ്പൊ ധൃതരാഷ്ട്രർക്ക് എല്ലാം പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ സഞ്ജയം പറയാണ്, ഇത്യർജുനം വാസുദേവസ്തഥോക്ത്വാ സ്വകം രൂപം ദർശയാമാസ ഭൂയഃ ആശ്വാസയാമാസ ച ഭീതമേനം ഭൂത്വാ പുനഃ സൗമ്യ വപുർമഹാത്മാ. ഇവിടെ എന്താ പറയുന്നേ? സഞ്ജയം പറയാണ്, ധൃതരാഷ്ട്രരോട് പറയാണ്, ഇങ്ങനെ അർജുനനോട് പറഞ്ഞിട്ട് പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണൻ എന്താ ചെയ്തേ? തന്റെ യഥാർത്ഥമായ ചതുർഭുജ രൂപം കാണിച്ചു. അപ്പൊ ഭഗവാൻ യഥാർത്ഥമായ രൂപം എന്താണ്? ചതുർഭുജം കാണിച്ചു കൊടുത്തു. പക്ഷേ അർജുനൻ ഇതിലും സമാധാനപ്പെടില്ല. കാരണം അർജുനന് ഇഷ്ടം ചതുർഭുജധാരിയായിട്ടുള്ള കൃഷ്ണനെ അല്ല, ദ്വിഭുജാധാരിയായിട്ടുള്ള കൃഷ്ണനെയാണ് അർജുനന് ഇഷ്ടം. അപ്പൊ ഇത് ആദ്യം കാണിച്ചു കൊടുത്തു. ഭഗവാൻ എന്താണ്? വിശ്വരൂപം കാണിച്ചു കൊടുത്തു. പേടിച്ചു കഴിഞ്ഞപ്പോ ഇപ്പൊ യഥാർത്ഥമായി ചതുർഭുജ രൂപം കാണിച്ചു കൊടുത്തു. അവസാനം എന്ത് പറയുന്നു? അതായത് പിന്നീട് ഭീതനായിരുന്ന അർജുനന് ധൈര്യം വരുത്തുവാനായി, അതായത് പേടിച്ചിരിക്കല്ലേ അർജുനൻ, അപ്പൊ അവനൊരു ധൈര്യം വരുത്താനായിട്ട് ഭഗവാൻ എന്ത് ചെയ്തു? ഇരു കൈകളോടുകൂടിയ തന്റെ സാധാരണ രൂപം കൈകൊള്ളുകയും ചെയ്തു. ഇതാണ് ഭഗവാന്റെ സാധാരണ രൂപം. ഏതാണ് ഭഗവാന്റെ സാധാരണ രൂപം? ഏതാണ്? ഇരു കൈകളോടുകൂടിയ തന്റെ സാധാരണ രൂപം. അതാണ് ഭഗവാന്റെ സാധാരണ രൂപം കാണിച്ചു കൊടുക്കുകയാണ് ഭഗവാൻ ചെയ്തത്. ഭഗവാൻ ഇപ്പൊ നമുക്കറിയാം, ഭഗവാൻ ചതുർഭുജധാരിയായിട്ട് എപ്പോഴാണ് അവതരിച്ചത്? നമുക്കറിയാം. ആദ്യം ഭഗവാൻ ദ്വാരകയിൽ ദ്വാപര യുഗത്തില് അവതരിച്ചപ്പോൾ എങ്ങനെയാണ്? ദേവകി വസുദേവർ എവിടെയായിരുന്നു? കംസന്റെ തടവറയിലായിരുന്നു അല്ലെ? അപ്പൊ ഭഗവാൻ ആദ്യമായിട്ട് അവതരിച്ചപ്പോ ഏത് രൂപത്തിലായിരുന്നു? ചതുർഭുജ രൂപത്തിലായിരുന്നു ഭഗവാൻ അവതരിച്ചത്. പിന്നീട് ദേവകിയും പിന്നെ വസുദേവരുടെ ആ ഒരു അപേക്ഷ അനുസരിച്ച് ഭഗവാൻ ഇരുകൈകൾ സ്വീകരിക്കേണ്ടായി. അങ്ങനെയാണ് ഭഗവാൻ ഇരുകൈകളോടുകൂടി അവതരിച്ചത്. അപ്പൊ സാധാരണ രൂപമാണ്. അതുകൊണ്ടാണ് എന്താ പറയാ വിഡ്ഢികൾ എന്ന് ഭഗവാൻ പറയുന്നത്, വിഡ്ഢികൾക്ക് എന്നെ മനസ്സിലാകില്ല. ഞാൻ ഒരു സാധാരണ രൂപത്തിൽ ഇരു കൈകളോടുകൂടി ഞാൻ അവതരിക്കുമ്പോൾ എല്ലാവരും എന്താ തെറ്റിദ്ധരിക്കുകയാണ്, ഞാനൊരു സാധാരണ പുരുഷൻ എന്ന് കണക്കാക്കി അവർ എന്താ പറയാ ഭഗവാനെ വേണ്ടുന്ന രീതിയിൽ മാനിക്കുകയില്ല, വിശ്വസിക്കില്ല. അതാണ് ഭഗവാൻ പറഞ്ഞത്. കാരണം അവർക്ക് എന്താണ്? ഭഗവാന്റെ അന്തരംഗ ശക്തിയായ മായ ആവൃതം ചെയ്തിരിക്കുകയാണ്. അവരെ മോഹിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഭഗവാനെ അവർക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. ഭഗവാൻ എങ്ങനെയാണ് മനസ്സിലാക്കാൻ കഴിയുക? ഭക്തന് മാത്രമേ അത് കഴിയുള്ളൂ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഇപ്പൊ വീണ്ടും ഇവിടെ പറയുന്നു സൗമ്യ വപു. അതായത് സൗമ്യ വപു എന്ന് പറഞ്ഞാൽ ആ ഒരു ഭഗവാന്റെ ആ സുന്ദരമായ ശരീരമാണ്. അതാണ് ഭഗവാൻ ഇവിടെ കാണിച്ചു കൊടുത്തത്. ഏതാ? സൗമ്യ വപു. അതാണ് സുന്ദരമായ 2 കൈകളോട് കൂടിയ ഭഗവാന്റെ ആ ശരീരം.
ഭക്ത്യാ ത്വനന്യയാ ശക്യാ അഹമേവാം വിധേർജുന ജ്ഞാതും ദൃഷ്ടും ച തേത്വന പ്രവേഷ്ടും ച പരന്തപ. പ്രിയപ്പെട്ട അർജുന, എന്നിൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന ആ മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുകയുള്ളൂ. അപ്പൊ ഭഗവാൻ ഇപ്പൊ എങ്ങനെ കണ്ട അർജുന? രണ്ട് കൈകളോട് അല്ലെ, ഇരു കൈകളോടുകൂടി. അപ്പൊ ഭഗവാൻ പറയണേ, എന്നെ ഇങ്ങനെ കാണണമെങ്കിൽ എന്താണ് വേണ്ടത്? നമുക്ക് ഏകാഗ്രമായ എന്താ പറയാ, ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാൻ കഴിയും. നമ്മൾ പറഞ്ഞില്ലേ, ദേവന്മാർക്ക് പോലും ഋഷികൾക്ക് പോലും കാണാൻ പറ്റില്ല ഭഗവാനെ. എന്താണ്, ഈ രണ്ടുപേർക്ക് പോലും കാണാൻ പറ്റില്ല ഭഗവാനെ ഈ രൂപത്തിൽ. അതായത് ഇരു കൈകളുള്ള ഭഗവാനെ കാണാൻ പറ്റില്ല. ഭഗവാൻ അങ്ങനെ കാണണമെങ്കിൽ ഭക്തന്മാർക്ക് മാത്രമേ സാധ്യമുള്ളൂ. പിന്നെ ഭഗവാൻ എന്താ പറഞ്ഞേ? സാധിക്കുകയുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ കഴിയുള്ളൂ. ഭഗവാൻ എന്താണ്? യോഗേശ്വരനാണ്. ഒരുപാട് നിഗൂഢതകളുണ്ട് ഭഗവാന്റെ അടുത്ത്. അപ്പൊ ഭഗവാനെ മനസ്സിലാക്കാൻ എളുപ്പമല്ല. നമ്മുടെ ഈ ഭൗതികമായിട്ടുള്ള വിദ്യാഭ്യാസം കൊണ്ടോ വേദപഠനം കൊണ്ടൊന്നും ഭഗവാനെ നമ്മൾ പറഞ്ഞില്ലേ, വേദേഷു ദുർലഭം അദുർലഭം ആത്മഭക്തവും. വേദേഷു ദുർലഭം, നീ എത്ര വേദങ്ങൾ പഠിച്ചാലും അത് ചൂണ്ടിക്കാണിക്കുന്നത് എന്നെ തന്നെയാ. പക്ഷെ എങ്കിലും നിനക്ക് എന്നെ മനസ്സിലാകണം എന്നില്ല. കാരണം ഭഗവാൻ ഒരുപാട് നിഗൂഢതയുള്ള ആളാണ് ഭഗവാൻ. അപ്പൊ അവനെ മനസ്സിലാക്കണമെങ്കിൽ എങ്ങനെയാണ്? ഭക്തന് മാത്രമേ കഴിയൂ. കാരണം അദുർലഭം ആത്മഭക്തവും. ഭഗവാൻ പറഞ്ഞില്ലേ, സമൂഹം സർവഭൂതേഷു നമേ ദ്വേഷോസ്തി ന പ്രിയ. അതായത് ഞാൻ എല്ലാവർക്കും ഒരുപോലെയാണ്. എനിക്ക് ആരോടും ദേഷ്യമില്ല, എനിക്ക് ആരോടും വെറുപ്പുമില്ല. ഞാൻ എല്ലാവരോടും സമഭാവനയാണ്. പക്ഷേ ആരാണോ എന്നെ ഭക്തിപൂർവം ആരാധിക്കുന്നത് അവർക്ക് ഞാൻ സുഹൃത്തും, അവരെന്റെ സുഹൃത്തും, അവരെന്നിലെ അധിവസിക്കുന്നു എന്ന് ഭഗവാൻ പറഞ്ഞു. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഭഗവാനെ എന്താ പറയാ കാണാനും ഈ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ കഴിയുള്ളൂ എന്ന് ഭഗവാൻ. ഇത് സ്റ്റോറി ലാസ്റ്റ് പറയാം. അപ്പൊ വിശ്വരൂപം മറച്ചു പിന്നീട് കൃഷ്ണൻ എന്താണ്? ചതുർഭുജനായ നാരായണ രൂപവും ഒടുവിൽ വിഭുജനായ സ്വരൂപവും കൈകൊള്ളുന്നു. ആദ്യം എന്തായിരുന്നു? ഭഗവാൻ വിശ്വരൂപം കാണിച്ചു കൊടുത്തു. അർജുനൻ പേടിച്ചു. പിന്നീട് ഭഗവാൻ എന്ത് ചെയ്തു? ചതുർഭുജ രൂപത്തിൽ കാണിച്ചു കൊടുത്തു. അവസാനം അതിലും അർജുനൻ എന്താ പറയാ ശാന്തനായില്ല. അപ്പൊ പിന്നെ എന്താണ്? സ്വരൂപമായ ഭഗവാന്റെ ഒടുവിൽ ദ്വിഭുജാധാരിയായി ഭഗവാൻ ദ്വിഭുജനായ സ്വരൂപവും ഭഗവാൻ കൈകൊള്ളുന്നുണ്ട്. അപ്പൊ വൈദിക സാഹിത്യത്തിൽ പറയപ്പെടുന്ന ചതുർഭുജ രൂപങ്ങളും മറ്റും ആദിമമായ ദ്വിഭുജ കൃഷ്ണ രൂപത്തിൽ നിന്ന് ഉത്ഭവിച്ചതാണെന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ആദിമമായ രൂപം ഏതാണ്? ഭഗവാന്റെ ദ്വിഭുജ രൂപം. അതാണ് ആദിമമായ രൂപം. സോഴ്സ് നമ്മൾ പറയില്ലേ, ഉറവിടം, ഉത്ഭവസ്ഥാനം, അതാണ് സ്രോതസ്. അതിൽ നിന്നാണ് വേറെ എല്ലാ രൂപങ്ങളും വരുന്നത്. നമുക്കറിയാം, അവിടെ നിന്നാണ് ബലരാമൻ വന്നു എന്നല്ലേ നമ്മൾ മനസ്സിലാക്കിയില്ലേ. പിന്നെ എന്താ പറയാ, ചതുർവ്യൂഹം വന്നു. അങ്ങനെ എല്ലാം വരുന്നത് എവിടെ നിന്നാണ്? ഭഗവാന്റെ ആദിമമായ ദ്വിഭുജ കൃഷ്ണരൂപത്തിൽ നിന്നാണ് എല്ലാം വരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇത് ലാസ്റ്റ് ശ്ലോകമാണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. ഇതിൽ 5 കാര്യങ്ങൾ ഭഗവാൻ പറയുന്നുണ്ട്. നോക്കാം നമുക്ക് എന്താ. മത് കർമ്മ കൃൻ മത് പരമോ മദ്ഭക്ത സംഗവർജിത നിർവൈര സർവഭൂതേഷു യസ്സമാമേതി പാണ്ഡവ. പ്രിയ അർജുന, എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യ കർമ്മങ്ങളോടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായി കരുതുകയും സർവഭൂതങ്ങളോടും സുഹൃദ് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ തന്നെ പ്രാപിക്കും. അപ്പൊ എങ്ങനെയുള്ള ഭക്തൻ ഭഗവാനെ പ്രാപിക്കും എന്നുള്ളതിന്റെ ഉത്തരം ഭഗവാൻ. അത് 5 കാര്യങ്ങൾ. എന്താ പറയുന്ന ഭഗവാൻ? മത് കർമ്മ കൃൻ എന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുക. എന്താണ് മത് കർമ്മ കൃൻ? എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുക. മത് പരമോ, എന്നെ പരമ ലക്ഷ്യമാക്കുക. നമ്മൾ പറയില്ലേ, ഏകേഹ കുരുനന്ദന വ്യവസായാത്മിക ബുദ്ധി. അതായത് നമ്മൾ 2ാമത്തെ അധ്യായത്തിൽ പഠിച്ചു, നിശ്ചയദാർഢ്യത്തോടെ നമ്മുടെ ഇത് എന്താ പറയാ, ഒരു ഒറ്റ ലക്ഷ്യം ഉണ്ടായിരിക്കണം നമുക്ക് നമ്മുടെ ലക്ഷ്യം പലതും ആകുമ്പോൾ അത് ബഹുശാഖ, അതായത് ഒരുപാട് ശാഖകളായിട്ട് മാറും. അപ്പൊ എന്താണ്, നമ്മൾ ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തില്ല. നമ്മുടെ ലക്ഷ്യം എന്താണ്? ഭഗവാൻ കൃഷ്ണനാണെങ്കിൽ ആ ലക്ഷ്യം മാത്രം നമുക്ക് ഉണ്ടായിരിക്കണം. എങ്കിലേ അവിടെ ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റുള്ളൂ, ഗോലോക വൃന്ദാവനത്തിലേക്ക്. അപ്പൊ പറയണ മത് പരമോ, എന്നെ പരമ ലക്ഷ്യം ആക്കുക. അത് 2ാമത്തെ കാര്യം. 3ാമത് എന്ത് പറയുന്നു? മത് ഭക്ത, എന്നിൽ ഭക്തിയുത സേവനത്തിൽ മുഴുകുക. അതായത് ഭഗവാന്റെ സേവനത്തിൽ നമ്മൾ മുഴുകാൻ പറയാണ്. 3ാമത് സംഘവർജിത, കാമ്യകർമ്മങ്ങളുടെയോ, കാമ്യകർമ്മം എന്താണ്? നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ ഒരു ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്നതാണ് കാമ്യകർമ്മം. അതില്ലാതെ കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ. ഊഹാപോഹങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ മനസ്സിന് ഇപ്പൊ നമ്മൾ
ഭഗവാന്റെ കാര്യങ്ങൾ കേട്ട് ഭഗവാന്റെ കാര്യങ്ങൾ നമ്മൾ വായിച്ചു നമ്മൾ തെറ്റിദ്ധരിക്കുന്നത്, അത് നമ്മുടെ മാനസികമായിട്ടുള്ള ഊഹാപോഹം, അത് മെന്റൽ സ്പെക്കുലേഷൻ എന്ന് പറയും. അതായത് നമ്മൾ ചിന്തിക്കുന്നത് ഇത് അങ്ങനെ ആയിരിക്കും, ഇതിങ്ങനെ ആയിരിക്കും എന്നൊക്കെ നമ്മൾ ചിന്തിച്ചു കൂട്ടില്ലേ, അതാണ് ആ ഊഹാപോഹങ്ങളൊന്നും ഇല്ലാതെ. അതായത് നാലാമത്തെ എന്താണ്, സംഘവർജിത, അതായത് കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ. അഞ്ചാമത്തേത് നിർവൈര സർവഭൂതേഷു, എന്താണത്, ശത്രുത ഇല്ലാതെ എല്ലാ ജീവജാലങ്ങളിലും സുഹൃത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ പ്രാപിക്കും. ഇപ്പൊ 5 കാര്യം വീണ്ടും പറയാ. ആദ്യത്തേത് എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുക. രണ്ടാമത്തെ എന്നെ പരമം ലക്ഷ്യമാക്കുക. എന്നിൽ ഭക്തിയുത സേവനത്തിൽ മുഴുകുക. കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ, ശത്രുത ഇല്ലാതെ എല്ലാ ജീവജാലങ്ങളിലും സുഹൃത് രൂപേണ, ഒരു ഫ്രണ്ട് എന്ന പോലെ ആ സുഹൃത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ പ്രാപിക്കും എന്നാണ് ഇതില് പറയുന്നത്. അപ്പൊ നമുക്ക് സ്റ്റോറി നോക്കാം. ഇത് ഒരു സ്റ്റോറിയാണ്. അതായത് നമ്മളിപ്പോ ഭഗവാൻ പറയുന്നു എങ്ങനെയുള്ള ഭക്തൻ എന്നെ പ്രാപിക്കൂ എന്ന് പറഞ്ഞു ഭഗവാൻ, അല്ലെ. ഇപ്പൊ ഇതൊരു സ്റ്റോറി, കഥയാണ്. കഥ എന്ന് വെച്ചാൽ അത് ശരിക്കും സംഭവിച്ച കാര്യമാണ്. ഇത് കർണാടകയിൽ. ഇദ്ദേഹം ആരാണ് ഈ ചിത്രത്തിൽ കാണുന്നത്, കനകദാസ എന്ന് പറയും. ഇദ്ദേഹത്തിന്റെ ആദ്യത്തെ പേര് തിമ്മപ്പ നായക ആയിരുന്നു, പിന്നീട് ഇദ്ദേഹം കനകദാസനായി. നിങ്ങൾ കേട്ടിട്ടുണ്ടാവുക, ഈ കർണാട്ടിക് മ്യൂസിക്കിൽ എന്താണ് പിതാമഹൻ എന്ന് പറയുന്നത് ആരാണ്, പുരന്ദരദാസ. അപ്പൊ അദ്ദേഹത്തിന്റെ സമകാലീനനായിരുന്നു ഇദ്ദേഹം കൂടി, കനകദാസ. ദാസശ്രേഷ്ഠൻ എന്നും സന്ത കവി എന്നും ഇദ്ദേഹം വളരെ ഫേമസ് ആണ്. ഇദ്ദേഹം ജനിച്ചത് കർണാടകയിലാണ്. അപ്പൊ ഇദ്ദേഹം ഒരു തികഞ്ഞ കൃഷ്ണ ഭക്തനായിരുന്നു, എന്താ പറയുക, സന്ത കവിയായിരുന്നു, ദാസശ്രേഷ്ഠനായിരുന്നു, ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഒരു ഭക്തനായിരുന്നു. അപ്പൊ ഒരുപാട് കീർത്തനങ്ങൾ ഇങ്ങനെ ആലോപിച്ചുകൊണ്ടിരിക്കും, ഭഗവാന്റെ കീർത്തനങ്ങൾ എഴുതുക, ആലപിക്കുക, ഇതൊക്കെ തന്നെ ആയിരുന്നു പണി. പക്ഷേ ഇത് ഈ ചിത്രത്തിൽ കാണുന്നത് ഉടുപ്പി ക്ഷേത്രത്തിലെ ഭഗവാനാണ്, ശ്രീകൃഷ്ണമൂർത്തി വിഗ്രഹമാണ് ഉടുപ്പി ക്ഷേത്രം. ഉടുപ്പി ക്ഷേത്രം എവിടെയാണ്, നമ്മുടെ കർണാടകയിൽ മംഗളൂരു. ഇപ്പൊ നമ്മൾ ഇത് നമുക്ക് ക്ലാസ് ഒക്കെ തരുന്നത് മംഗളൂരു അല്ലേ, അപ്പൊ ആ മംഗളൂരിന്റെ അടുത്താണ് ഈ ക്ഷേത്രം, ഉടുപ്പി ക്ഷേത്രം അവിടെ തന്നെയാണ്. അപ്പൊ അവിടുത്തെ ഒരു വിഗ്രഹമാണിത്. അപ്പൊ ഈ കഥ ഇത് സംഭവം എന്താന്ന് വെച്ചാല്, അന്ന് കാലത്തൊക്കെ നമുക്കറിയാം, ആ പണ്ട് കാലത്തൊക്കെ എന്താന്ന് വെച്ചാൽ ബ്രാഹ്മണർക്കല്ലാതെ ആർക്കും അമ്പലത്തിൽ പ്രവേശനം ഉണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് അവിടെ എന്താ പറയാ, പരിശുദ്ധരായവർക്ക് മാത്രമേ അമ്പല പ്രവേശനം ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഇദ്ദേഹത്തിനെ അമ്പലത്തിലേക്ക് കടത്തി വിട്ടിരുന്നില്ല. ഇദ്ദേഹം ഒരു തികഞ്ഞ കൃഷ്ണ ഭക്തനായിരുന്നു എങ്കിൽ പോലും ഇദ്ദേഹത്തിന് ഉള്ളിലേക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ല. പക്ഷെ അങ്ങനെ ഒരു സമയത്ത് ഉടുപ്പിയിലേക്ക് വരാണ് ഇവര്. അപ്പോ ഇദ്ദേഹം ഉടുപ്പി വന്നപ്പോ ഉള്ളിലേക്ക് കടക്കാൻ അവര് സമ്മതിച്ചില്ല. അവിടുത്തെ പുരോഹിതന്മാർ ഇവരെ പുറത്താക്കി. സമ്മതിച്ചില്ല, ഉള്ളിലേക്ക് കടത്താൻ സമ്മതിച്ചില്ല. ഭഗവാന്റെ ഒരു ദർശനത്തിന് വേണ്ടി ഇദ്ദേഹം കൊതിച്ചു, ഒരുപാട് കൊതിച്ചു. പക്ഷെ അദ്ദേഹത്തിന് അവർക്ക് ദർശനം കൊടുക്കുന്നില്ല ഭഗവാന്റെ. അപ്പൊ ഇത് ഭഗവാന്റെ ആ ഒരു കാണിക്കാണ്, ഭക്തനോടുള്ള ആ ഒരു സ്നേഹം എന്താണെന്ന് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാം. അപ്പൊ ഇദ്ദേഹത്തിനെ പുറത്താക്കിയിട്ട് ഇവർ എന്ത് ചെയ്യുന്നു, ആ അമ്പലത്തിന്റെ പുറകുവശം, അതായത് പടിഞ്ഞാറേ മതിലിൽ ഇദ്ദേഹത്തിനെ കെട്ടാണ്, ഒരു തൂണിൽ കെട്ടാണ്. കെട്ടിയിട്ട് ഇദ്ദേഹത്തിനെ കെട്ടിയിടും. കാരണം അമ്പലത്തിലേക്ക് പ്രവേശനമില്ലല്ലോ അദ്ദേഹത്തിന്. കാണാൻ ഒരുപാട് കൊതിയുണ്ട് ഭഗവാനെ. ഒത്തിരി ഭഗവാന്റെ ആലാപനങ്ങളും കീർത്തനങ്ങളും ഒക്കെ ചെയ്തുകൊണ്ടേയിരിക്കുന്ന ആളായിരുന്നു ഇദ്ദേഹം. അപ്പൊ അവിടെ തൂണിൽ കെട്ടിയിടുമ്പോ ഇദ്ദേഹം എന്ത് ചെയ്യുന്നു, ഭഗവാനോടുള്ള ആ ഭാവം, എന്താ പറയാ, ഒത്തിരി ഇദ്ദേഹത്തിന് ഭാവമുണ്ട്, ഭഗവാനെ കാണണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റുന്നില്ല. അപ്പൊ കൃഷ്ണന്റെ ഭക്തരോടുള്ള ആ സ്നേഹവും അനുകമ്പയും ഒക്കെ പ്രകീർത്തിച്ചുകൊണ്ട് ഇദ്ദേഹം പാട്ടുപാടാണ്, അതായത് ഗാനം തുടർന്നു. എന്താണ് പറയുന്നത്, കന്നഡത്തിൽ പറയണേ, എന്താ പറയാ, ബാഗില്ലന്നു തെരുതു സേവയെന്നു കൊടുപ്രഭുവെ, ഇത് കന്നഡയാണ്. അപ്പൊ അദ്ദേഹം പാടാണ്, എന്താ പറയുന്നത്, ആ വാതിലൊന്ന് തുറന്ന്, അതായത് ഭഗവാനോട് കെഞ്ചാണ്, ആ വാതിലൊന്ന് തുറന്ന് എനിക്ക് നിന്നെ സേവിക്കാനുള്ള ഒരു അവസരം തരൂ ഭഗവാനെ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്താ സംഭവിക്കാന്ന് വെച്ചാല്, ഇദ്ദേഹത്തിന് വേണ്ടി ഭഗവാൻ സ്വയം അങ്ങോട്ട് കിഴക്കോട്ടുണ്ടായിരുന്ന ഭഗവാൻ വിഗ്രഹത്തെ സ്വയം തിരിക്കുകയാണ് ചെയ്തത്. ആ വിഗ്രഹത്തെ സ്വയം ഭഗവാൻ തിരിച്ച് പടിഞ്ഞാറോട്ട് ദർശനം കൊടുക്കുകയാണ്. എവിടെയാണ് ഭഗവാന്റെ ഭക്തൻ പടിഞ്ഞാറേ സൈഡിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഭഗവാൻ സ്വയം തിരിഞ്ഞു, ഭഗവാൻ ഭക്തന് ദർശനം കൊടുക്കാൻ വേണ്ടി സ്വയം ഭഗവാന്റെ വിഗ്രഹം തിരിഞ്ഞു നിന്ന് പടിഞ്ഞാറോട്ട് തിരിഞ്ഞു നിന്ന് ഭഗവാൻ ദർശനം കൊടുക്കുക ചെയ്തത്. അങ്ങനെ ദർശനം എങ്ങനെ കൊടുത്തു, ആ പടിഞ്ഞാറേ മതിലില് ഒരു വിള്ളൽ ഉണ്ടാവുകയാണ്. ആ വിള്ളലുണ്ടായി അവിടെ ഒരു വിടവ് വരികയാണ്. ആ വിടവ്, അതായത് ആ ദ്വാരം ഉണ്ടാവുകയാണ്. അപ്പൊ അതിനെ നമ്മൾ എന്താ പറയാ, കന്നഡത്തിൽ ഇവര് പറയും കിണ്ടി. കിണ്ടി എന്ന് പറഞ്ഞാൽ ഒരു ദ്വാരം, അതായത് ഒരു ജനാല, നമ്മൾ പറയില്ല, ആ ജനാല. അപ്പൊ ഭഗവാൻ സ്വയം ഉണ്ടാക്കിയതാണത്. ഭഗവാന്റെ ഭക്തന് ദർശനം കൊടുക്കാൻ വേണ്ടി, അതായത് തനിക്കായി നിർമ്മിച്ച ഒരു ദ്വാരത്തിലൂടെ എന്താണ്, ഭഗവാൻ ദർശനം നടത്താൻ ആ ഭക്തനെ പ്രാപ്തനാക്കി. അപ്പൊ ആ ഭക്തന് വേണ്ടിയിട്ട് ഭഗവാൻ സ്വയം വിഗ്രഹത്തെ തിരിച്ചു, എന്നിട്ട് ഒരു വിള്ളൽ ഉണ്ടാക്കി കൊടുത്തു. ആ വിള്ളൽ, അത് ഗ്യാപ്പ്, ആ വിടവിലൂടെയാണ് ഭഗവാനെ ഈ കനകദാസൻ ദർശിച്ചത്. അപ്പൊ ഇത് എന്തുകൊണ്ടാണ് ഭഗവാൻ ഇങ്ങനെ ചെയ്തത്, ആ ഭക്തന് വേണ്ടിയിട്ടാണ്. അത്രയ്ക്കും ഭഗവാന്റെ
തികഞ്ഞ ഭക്തനായിരുന്നു ഇദ്ദേഹം. അപ്പൊ നമുക്ക് ദർശനം ഇപ്പോഴും തന്നെ ഉടുപ്പി പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ജനാലയിലൂടെയാണ് നമുക്ക് ദർശനം കിട്ടുന്നത് ഭഗവാന്റെ. അപ്പൊ ഈ ഭഗവാന്റെ രൂപം എന്ന് പറഞ്ഞാല് കയ്യിലെ ഒരു എന്താണ് നമ്മൾ ഈ വെണ്ണ കടയുന്ന ഒരു ഉപകരണം ഉണ്ടല്ലോ, അതായത് മത്ത് എന്ന് പറയും. ആ കടകോല് പിടിച്ചിട്ടിരിക്കുന്ന, പിന്നെ കയ്യിൽ ഒരു കടകോലും ഒരു കയറും പിടിച്ചിരിക്കുന്ന രൂപമാണ് ഇവിടുത്തെ കൃഷ്ണന്. അപ്പൊ ഇത് ഉടുപ്പി കൃഷ്ണ എന്ന് പറഞ്ഞാൽ വളരെ ഫേമസ് ആണ്. മംഗളൂരിലാണ് ഇത്, മാംഗ്ലൂർ എന്ന് പറയും, കർണാടകയിലാണ് ഇത്. അപ്പൊ ഇദ്ദേഹം ഇങ്ങനെ സംഭവിച്ചു. അപ്പോ ഇന്നും നമുക്കത്, അപ്പൊ ഭഗവാൻ കാണിച്ചു കൊടുക്കാണ്, ഞാൻ ഭക്ത പരാധീനനാണ്, ഭക്ത വത്സലനാണ് എന്ന് ഭഗവാൻ കാണിച്ചു കൊടുക്കുന്നത്. അപ്പൊ ഇദ്ദേഹത്തിന്റെ എന്താ പറയാ കീർത്തനങ്ങൾ ആലപിക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ ആ ഒരു വേദന, അതായത് എന്താ പറയാ ഭക്തന് എന്ത് ജാതി അല്ലെ, ഭക്തൻ എന്ത് ജാതിയാണ് ഭഗവാൻ, അത് അവരുടെ എന്താ പറയാ അവരെ ഈ ജാതിയുടെ പേരിൽ അവർ നേരിട്ട ഒരുപാട് അപമാനങ്ങളൊക്കെ അവരുടെ കീർത്തനങ്ങളിൽ പ്രതിധ്വനിക്കുന്നു. അങ്ങനെയാണ് ഇദ്ദേഹം ഒരുപാട് കീർത്തനങ്ങൾ ആലാപിച്ചിട്ടുണ്ട്. എന്താ പറയാ ദാസശ്രേഷ്ഠൻ എന്ന് വളരെ പ്രഖ്യാതി നേടിയ ഒരു പ്രശസ്തി നേടിയ ഒരു ദാസനാണ് കനകദാസ എന്ന് പറയുന്ന ഒരാളാണ്. കർണാടകയിൽ ഇദ്ദേഹം ഇപ്പോഴും എന്താ പറയാ ഇദ്ദേഹത്തിന്റെ ആ ഒരു കീർത്തനങ്ങളൊക്കെ ഒരുപാട് ഫേമസ് ആണ്, വളരെ പ്രശസ്തി നേടിയതാണ്. കനകദാസ എന്നുള്ള ഒരു ആളുടെ ഒരു കഥയാണിത്. അതായത് കഥ എന്ന് പറഞ്ഞാൽ ശരിക്കും സംഭവിച്ചതാണ്. അപ്പൊ ഇന്നും നമുക്ക് മാംഗ്ലൂർ പോയി കഴിഞ്ഞാൽ ഉടുപ്പി ശ്രീകൃഷ്ണനെ നമുക്ക് ഇങ്ങനെ തന്നെ ദർശനം കിട്ടുള്ളൂ. അതായത് ഭഗവാൻ സ്വയം തിരിഞ്ഞ അവസ്ഥയിലാണ് ഭഗവാൻ. പക്ഷെ അത് ഭക്തന് വേണ്ടിയിട്ട് ചെയ്തു കൊടുത്താണ് ഭഗവാൻ. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുക ഭഗവാൻ എന്താണ്, ഭക്ത പരാധീനനാണ്, ഭക്ത വത്സലനാണ്. ഭഗവാൻ ഭക്തന് വേണ്ടി എന്തും ചെയ്യും എന്നുള്ളതിന്റെ, അതുകൊണ്ടാണ് ഭഗവാനെ നമ്മൾ അച്യുത എന്ന് വിളിക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവവൃന്ദ की जय, शिल पाद की जय, शिल गुरुदेव की जय. ഹരേ കൃഷ്ണ. നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അർജുനൻ എന്തുകൊണ്ടാണ് വിശ്വരൂപം കാണാൻ ആഗ്രഹിച്ചത്? മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി, ഭക്തന് വേണ്ടിട്ട് അല്ലെ, അതെ മറ്റുള്ളവർക്ക് വേണ്ടി, അതായത് കാര്യങ്ങൾ സത്യമാണെന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാനും. ഒന്നാമത്തെ അർജുനൻ എന്തുകൊണ്ടാണ് വിശ്വരൂപം കാണാൻ ആഗ്രഹിച്ചത്? അതായത് മറ്റുള്ള ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാനാണ്. ഭഗവാൻ പറഞ്ഞ കാര്യങ്ങൾ സാധൂകരിക്കാൻ വേണ്ടിയിട്ടും മറ്റുള്ള ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടും ആയിരുന്നു അർജുനൻ വിശ്വരൂപം കാണാൻ ആഗ്രഹിച്ചത്. പിന്നെ ഭാവിയിൽ വരുന്ന ആൾക്കാർ അത് എന്താ പറയാ അവകാശപ്പെടില്ലേ ഞാൻ ഭഗവാന്റെ അംശം എന്ന്, അവർക്കൊക്കെ ഒരു എന്താ പറയാ ഒരു യാഡ് സ്റ്റിക്ക് എന്ന് നമ്മൾ പറയും, മാനദണ്ഡമാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് അർജുനൻ ഇത് കാണിച്ചു കൊടുക്കാൻ ആവശ്യപ്പെട്ടത്. പിന്നെ കൃഷ്ണന്റെ മറ്റു അവതാരങ്ങളുടെ പ്രത്യേകത എന്താണ്? അതെ, മറ്റുള്ള അവതാരങ്ങൾ സ്ഥിരമായിട്ടുള്ള അവതാരങ്ങളാണ്. വിശ്വരൂപം അങ്ങനെയല്ല, ശാശ്വതമായ അവതാരമല്ല. അത് ഭഗവാൻ കൃഷ്ണന് വേണ്ടി എന്താ പറയാ അർജുനന് വേണ്ടി കാണിച്ചു കൊടുക്കാൻ വേണ്ടി കാണിച്ചതാ. അതിന് ഒരു ധാമമില്ല. മറ്റുള്ള അവതാരങ്ങൾക്ക് എന്തുണ്ട്? അത് സ്ഥിരതയുണ്ട്, അതിന് ഓരോ ധാമമുണ്ട്. ഓരോ ധാമമുണ്ട്. ആ എല്ലാ ലോകങ്ങൾക്കും ഓരോ ധാമം, ഇത് അവതാരങ്ങൾക്ക് ഓരോ ധാമമുണ്ട്. അത് സ്ഥിരമായ അവതാരമാണ്. സഞ്ജയൻ കണ്ട വിശ്വരൂപം എങ്ങനെയാണ് ധൃതരാഷ്ട്രോട് ഉപമിച്ചു കൊടുക്കുന്നത്? ആയിരം സൂര്യന്മാർ ഒരുമിച്ച് ഉദയിച്ചു കഴിഞ്ഞാൽ ആ പ്രഭാപൂരത്തിനോടാണ് തുല്യം ചെയ്തു കൊടുത്തത്. ശ്ലോകം 26-27 എന്താണ് പറയുന്നത്? സൂര്യന്മാര് ഒരുമിച്ച് ഉദയിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ പ്രഭാപൂരം അതെങ്ങനെയാണ്, അതുപോലെയാണ് ഉപമ കൊടുത്തത്. ആര്? അർജുനനെ സഞ്ജയൻ കൊടുത്തത്. പിന്നെ 26-27 ശ്ലോകത്തിൽ എന്താണ് പറയുന്നത്? ദ്രോണ കർണാദികളും ധൃതരാഷ്ട്രപുത്രന്മാരും അർജുനെ സഹായിക്കുന്ന സേനാധിപരും അതെ, എല്ലാവരും എന്താണ് ധൃതരാഷ്ട്രപുത്രന്മാരും അവരെ സഹായിക്കുന്ന എല്ലാവരും അതിവേഗത്തിൽ ഭഗവാന്റെ വായ്ക്കുള്ളിൽ കടന്നു പോകുന്നു. ഇതാണ് ഈ കാണുന്നത് അല്ലെ ആ ചിത്രത്തിൽ. പിന്നെ ഈ 32 എന്താണ് ഭഗവാൻ അർജുനനോട് എന്താണ് പറഞ്ഞു കൊടുക്കുന്നത്? സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാണ്, ജനങ്ങളെല്ലാം നശിപ്പിക്കുന്നവനാണ്. പാണ്ഡവരൊഴികെ രണ്ട് കക്ഷിയിലും യോദ്ധാക്കളെ
അതെ, അവരെല്ലാവരും കൊല്ലപ്പെടും. പാണ്ഡവരൊഴികെ 2 കക്ഷിയിലും പെട്ട എല്ലാ യോദ്ധാക്കളും എല്ലാവരെയും ഞാൻ കൊല്ലും. അതാണ് പറഞ്ഞു കൊടുക്കുന്നത്. 33 ശ്ലോകത്തിൽ എന്താണ് പറയുന്നത്? 33 അതുകൊണ്ട് യുദ്ധം ചെയ്യാൻ ആവശ്യപ്പെടുന്നു. ചെയ്ത് ജയവും യശസ്സും നേടുക, ശത്രുക്കളെ ജയിച്ച് ഭഗവാൻ അവരെ മുമ്പ് തന്നെ കൊന്നു കഴിഞ്ഞു. അർജുനൻ കേവലം ഒരു ആയുധമാണ്. നീ ഒരു ആയുധമാണ്. അതെ, അപ്പൊ നിമിത്ത മാത്രം ഭവ്യ സവ്യസാചിൻ, നീ ഒരു ആയുധം മാത്രമാകുന്നതേ ഉള്ളൂ എന്ന് ഭഗവാൻ പറയണം. അതെ, പിന്നെന്താ? ഭഗവാന്റെ സാധാരണ രൂപം ഏതാണ്? ഇരു കൈകളോടുകൂടിയ രൂപമാണ്, ശ്യാമസുന്ദര രൂപമാണ് അതായത് ഭഗവാന്റെ സാധാരണ രൂപം. പിന്നെ 11:54 ഭഗവാനെ എങ്ങനെയാണ് അറിയാൻ കഴിയുക? ഭഗവാൻ പറയുന്നു, എങ്ങനെയാണ് ഭഗവാനെ അറിയാൻ കഴിയുക? ഭക്തി കൊണ്ട് മാത്രമേ അറിയാൻ കഴിയൂ. അതെ, ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ ഭഗവാനെ അറിയാൻ സാധിക്കുകയുള്ളൂ. ഏഴാമത്തെ ഒന്നും കൂടി പറഞ്ഞു തരൂ. ഏതാ? 7-ാമത്തെ. ഭഗവാന്റെ സാധാരണ രൂപം ഏതാണ്? അപ്പൊ ഇരു കൈകളോട് കൂടിയ രൂപമാണ്, അതായത് ശ്യാമസുന്ദരം. സതുർദശം എന്നത് കൊണ്ട് എന്താണെന്നല്ലേ? എവിടെ? സതുർദശം 11:52 സതുർദശം എന്നത് അല്ലല്ല, അത് ക്വസ്റ്റ്യൻ തെറ്റിയിട്ടുണ്ട് മധുരി. അതെ, അതല്ല ശ്ലോകം. ഇതാണ് ഭഗവാന്റെ സാധാരണ രൂപം ഏതാണ്? ഇരു കൈകളോട് കൂടിയ. ക്വസ്റ്റ്യൻ കിടക്കുന്നത് ശ്ലോകം 52 സുദർദശം അതാണ് കിടക്കുന്നത് എന്ന് പറയുന്നത്. അതാണ് ചോദ്യം. അല്ല, അതാണ് ചോദ്യം വരുന്നല്ലേ? 52 എന്താ? സതുദർശനം എന്ന് പറയുന്നത് എന്താണ് അർത്ഥമാക്കുന്നത്? അതെ, അത് ദേവന്മാർക്ക് പോലും പ്രയാസമാണ് ആ ദർശനം. അതായത് ഭഗവാന്റെ ആ ഇരു കൈകളോട് കൂടിയ ദേവന്മാർക്ക് പോലും പ്രയാസമാണെന്ന് പറയുന്നതാണ്. അത് കഴിയാത്ത കിട്ടാത്ത ഒരു രൂപമാണ് ശ്യാമസുന്ദര രൂപം. ഭഗവാന്റെ അതിന് ഏകാഗ്രമായ ഭക്തി ഉള്ളവർക്ക് മാത്രമേ ആ രൂപം കാണാൻ പറ്റുകയുള്ളൂ. അതെ അതെ അതെ. ഇനിയിപ്പോ 11:54 ഭഗവാൻ എന്ത് പറഞ്ഞു? അത് ഏകാഗ്രമായ ഭക്തി. ലാസ്റ്റ് ശ്ലോകം എന്താണ്? 11:55 എങ്ങനെയുള്ള ഭക്തനാണ് ഭഗവാനെ പ്രാപിക്കാൻ കഴിയുക? സർവഭൂതങ്ങളുടെയും സൂക്ഷ്മ രൂപേണ പെരുമാറുകയും ചെയ്യുന്നു. എനിക്ക് വേണ്ടി കർമ്മം ചെയ്യാൻ പറഞ്ഞു അല്ലെ? ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യുന്നതും, പിന്നെ ഭഗവാനെ പരമ ലക്ഷ്യമാക്കണം, പിന്നെ ഭക്തിയുടെ സേവനത്തിൽ മുഴുകണം, പിന്നെ കാമ്യകർമ്മം ഉണ്ടാവാൻ പാടില്ല, ഊഹാപോഹങ്ങൾ കൂടാതെ, അതില്ലാതെ, പിന്നെ ശത്രുത ഇല്ലാതെ, എല്ലാ ജീവജാലങ്ങളോടും ശത്രുതയില്ലാതെ ഒരു സുഹൃത്കൃപേണ പെരുമാറുകയും ചെയ്യുന്നവൻ തീർച്ചയായിട്ടും ഭഗവാനെ പ്രാപിക്കാൻ കഴിയുമെന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ എന്താ പറയാ നമ്മൾ കണ്ട ആ ഒരു വിശ്വരൂപത്തിലെ കാര്യങ്ങൾ. എന്താ മനസ്സിലായില്ലേ എല്ലാവർക്കും? മാതാജി, ആ രസങ്ങൾ എന്ന് പറഞ്ഞ 7 രസങ്ങൾ ഒന്നുകൂടി പറഞ്ഞുതരാം. അതായത് നമ്മൾ പ്രാഥമിക രസം പറഞ്ഞു അല്ലെ? എന്താണ് പ്രാഥമിക രസം പറഞ്ഞത്? നമ്മള് 5 രസത്തിൽ നമ്മൾ ഇന്നലെ കാണിച്ചു തന്നില്ലേ? നമ്മൾ ആ ഗോലോക ചാർട്ട് കാണിച്ചു തന്നില്ലേ? ആ ഗോലോക ചാർട്ടിൽ നമ്മള് ഗോലോക വൃന്ദാവനം കാണിച്ചു. ആ ഗോലോക വൃന്ദാവനത്തിലെ ഭഗവാൻ എന്താണ് 5 രസങ്ങളിലൂടെ നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ പറ്റും. ഗോലോകത്തിലേക്ക് എത്തണമെങ്കിൽ നമുക്ക് 5 രസം ഏതാണ്? അതാണ് നമ്മൾ പ്രാഥമിക രസങ്ങൾ എന്ന് പറയും. അതായത് ശാന്ത, ദാസ്യ, സഖ്യ, പിന്നെ വാത്സല്യ, മാധുര്യ. ശാന്ത എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു ശാന്ത, അത് നിഷ്പക്ഷപാതം എന്ന് പറഞ്ഞു, അങ്ങനെയുള്ള ആ രീതിയിൽ. പിന്നെ ദാസ്യ എന്ന് പറഞ്ഞ സേവനത്തിലൂടെ, ഭഗവാന്റെ സേവകനായിട്ട്. പിന്നെ സഖ്യ, ഭഗവാനെ സുഹൃത്തായിട്ട് കണ്ടുകൊണ്ട്. പിന്നെ വാത്സല്യ, ഭഗവാനെ ഒരു മോനായിട്ട് കണ്ടുകൊണ്ട്, മകനായിട്ട് കണ്ടുകൊണ്ട്. പിന്നെ മാധുര്യ, ഭഗവാനെ ഒരു കാമുകൻ എന്ന രീതിയിൽ, മാധുര്യ രസം. അങ്ങനെ കണ്ടുകൊണ്ട് 5 രീതിയിൽ നമ്മൾ ഭഗവാനെ കണ്ടുകൊണ്ട്, അത് പ്രാഥമിക രസങ്ങളാണ്. പിന്നീട് രണ്ടാമത്തേത് ദ്വിതീയ രസങ്ങളുണ്ട്, 7 രസങ്ങൾ. അതേതാണ്? വീര്യ, ഹാസ്യ, ബീഭത്സ, കരുണ, രൗദ്രം, ഭയാനക, അദ്ഭുത. ഇതൊക്കെയാണ് ദ്വിതീയ രസങ്ങൾ. വീര്യ, ഹാസ്യ, ബീഭത്സ, കരുണ, രൗദ്രം, ഭയാനക, അദ്ഭുത. ഇതാണ് രണ്ടാമത്തെ രസങ്ങൾ, അതായത് ദ്വിതീയ രസങ്ങൾ എന്ന്. അപ്പൊ ടോട്ടൽ ആയിട്ട് എന്താണ്? 12 രസങ്ങളുണ്ട്. 7 + 5 അങ്ങനെ 12 രസങ്ങളുണ്ട് ഭഗവാൻ. ആ 12 രസം അങ്ങനെ
ഹരേ കൃഷ്ണ. മനസ്സിലായോ?